കിട്ടുന്നില്ല മാതാജി, ഒന്നും കേൾക്കുന്നില്ല. ഹരേ കൃഷ്ണ മാതാജി, സൗണ്ട് ഒട്ടും ഇല്ല. ഹരേ കൃഷ്ണ. ഒന്നും കേൾക്കുന്നില്ല മാതാജി. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. ഞാനും നിങ്ങളെ സൗണ്ട് മാത്രമേ കേൾക്കുന്നുള്ളൂ, എനിക്ക് നിങ്ങളെ കാണുന്നില്ല ആരും. ഇപ്പൊ കേൾക്കണ്ടോ എന്റെ സൗണ്ട്? ലൈവ് കേട്ടു. ഹരേ കൃഷ്ണ. ആരെയും കാണുന്നില്ല കേട്ടോ, എനിക്ക് ഒച്ച മാത്രമേ കേൾക്കുന്നുള്ളൂ. പറ്റുന്നവരെല്ലാവരും വീഡിയോ ഓൺ ആക്കിയിട്ടിരുന്നു, ബുക്കും പേപ്പറൊക്കെ എടുത്തിരുന്നു. ബുക്കും പെണ്ണൊക്കെ എടുത്തോളൂ എല്ലാവരും. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ 3-ാമത്തെ അധ്യായത്തിലോട്ട് കടക്കാണെന്ന്. അധ്യായം 3, കർമ്മയോഗം. കർമ്മയോഗത്തെ കുറിച്ചാണ് നമ്മളിന്ന് പഠിക്കാനായിട്ട് പോകുന്നത് അല്ലെ. അപ്പൊ ആദ്യം തന്നെ ആ കർമ്മയോഗം നമ്മൾ എന്താണ് പഠിച്ചത്? കർമ്മയോഗം എന്ന് വെച്ചാൽ എന്താണ് അറിയാവോ? പറയാനായിട്ട് എന്തെങ്കിലും? നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? കർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളാണ് എന്ത് പറയാ? കർമ്മം എന്ന് പറയാ. നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ. നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾക്ക് എന്തുണ്ട്? പ്രതിപ്രവർത്തനങ്ങളുണ്ട് അല്ലെ. നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് പ്രതിപ്രവർത്തനങ്ങളുണ്ട്. അതായത് നമ്മൾ എന്തൊരു പ്രവൃത്തി ചെയ്താലും അതിനെന്താണ്, അതിന്റെ ഫലം നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നുണ്ടാവും അല്ലെ. അതുകൊണ്ട് അതിനപ്പം എന്താണ്, ഒന്നുകിൽ നമുക്കത് നല്ല ഫലമാവാം, അതല്ലെങ്കിൽ അത് അതായത് പുണ്യമാവും, അല്ലെങ്കിൽ പാപമാവാം. ഹരേ കൃഷ്ണ മാതാജി, ഒരു ശക്കലും കൂടെ സൗണ്ട്. ഹരേ കൃഷ്ണ, ഒരു ശക്കലും കൂടെ കേൾക്കാൻ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും സൗണ്ട് കുറവാണോ? അതെ മാതാജി, അതെ അതെ, സൗണ്ട് കുറവാ. എനിക്ക് കേൾക്കുന്നുണ്ട് മാതാജി. എനിക്ക് തോന്നുന്നു അവിടെ സിസ്റ്റത്തിൽ കുറച്ച് വെച്ചിട്ടുണ്ടോ നോക്കിയേ, ഇത്തിരി കൂട്ടി നോക്കിയേ. അങ്ങനെയാണോന്ന് നോക്കിയൊന്ന്. കേൾക്കുന്നുണ്ട് മാതാജി. കേൾക്കുന്നുണ്ട്. അപ്പൊ അവിടെ മാതാജി ഒന്ന് സൗണ്ട് കൂട്ടിയ മാതാജി. മാതാജിയുടെ ഫോണില് സൗണ്ട് കൂട്ടി വെക്ക് കുറച്ച്. അവിടെ സൗണ്ട് കുറച്ച്. മഞ്ജു എം വെച്ചിട്ടുള്ള എന്തോ പേരാണ്. ഞങ്ങളുടെ പറഞ്ഞില്ല എന്നോട്. ഉൽപ്പലാക്ഷി ഉൽപ്പലാക്ഷി മാധവി ദേവദാസ്. നമ്മുടെ പേര് മണിപ്പൂർ. കൂട്ടാണ്ടാ പോയി. അപ്പോ നമ്മൾ 3-ാമത്തെ അധ്യായത്തിൽ ഇതിനെ കുറിച്ച് പറഞ്ഞത് കർമ്മയോഗത്തെ കുറിച്ചാണ് പറയുന്നത് അല്ലെ. അപ്പൊ കർമ്മയോഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറഞ്ഞത്? നമ്മള് കർമ്മം കർമ്മം നമ്മൾ ചെയ്യണം. പക്ഷെ ആ കർമ്മം എങ്ങനെ ചെയ്യണം? ഭഗവാൻ അർപ്പിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ കർമ്മം ചെയ്യേണ്ടത്. അല്ലാന്ന് വെച്ചാൽ നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ ആ കർമ്മത്തിനൊക്കെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളെയാണ് നമ്മൾ കർമ്മം എന്ന് പറയുന്നത്. ആ പ്രവർത്തനങ്ങൾക്കൊക്കെ എന്തുണ്ട്? അതിന് നമുക്ക് പ്രതിപ്രവർത്തനങ്ങളുണ്ട്. നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളും മൃഗങ്ങൾ ചെയ്യുന്ന പ്രവർത്തികളും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? നമ്മൾ മനുഷ്യരും മൃഗങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? നമുക്ക് എന്താ തോന്നുന്നത്? മനുഷ്യരും മൃഗങ്ങളും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് എന്താ ഫീൽ ചെയ്യുന്നത്? ബുദ്ധിയുണ്ട്, മൃഗങ്ങൾക്ക് അതില്ല. മൃഗങ്ങൾക്ക് കാര്യങ്ങൾ വിവേചിച്ചറിയാനുള്ളൊരു കഴിവില്ല അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ അവരെന്ത് ചെയ്താലും അവർക്ക് അതിന്റെ ഫലം അനുഭവിക്കേണ്ടതായിട്ട് വരില്ല. കാരണം അവർക്ക് എന്തില്ല? വിവേചന ബുദ്ധി അവർക്കില്ല. പക്ഷെ നമുക്കത് ഉള്ളത് കൊണ്ട് നമുക്ക് എന്താണ്, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. നമ്മൾ എന്തൊരു പ്രവൃത്തി ചെയ്യുന്നത് എങ്ങനെയാണ്? ഇന്റൻഷനലി ആണ് ചെയ്യുന്നത് അല്ലെ. പക്ഷെ മൃഗങ്ങൾ അങ്ങനെയാണോ? മൃഗങ്ങൾ നമ്മളെ വന്നിട്ട് ഉപദ്രവിക്കാനായിട്ട് കരുതി കൂട്ടിയിട്ട് വന്ന് ഉപദ്രവിക്കും. പക്ഷെ നമ്മൾ അങ്ങനെയല്ല, നമ്മളെല്ലാവരും ഉപദ്രവിക്കും. പക്ഷെ മൃഗങ്ങൾ അങ്ങനെയല്ല. അവരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ് അവരെല്ലാം ചെയ്യുന്നത്. പക്ഷെ നമ്മൾ അങ്ങനെയല്ല അല്ലെ. വ്യത്യാസം തോന്നുന്നുണ്ടോ എന്തെങ്കിലും തിരിച്ച്? മാതാജി, അങ്ങനെ തന്നെയാണ്. നമ്മളാണ് മറ്റുള്ളവരെ ദ്രോഹിക്കുന്നത്, ജീവിജന്തുക്കളെയൊക്കെ ദ്രോഹിക്കുന്നത്. നമ്മൾ ചെയ്യുന്നത് നമ്മൾ ഇന്റൻഷനലി ചെയ്യുന്നതാണ്. പക്ഷെ മൃഗങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. അവരെന്താണ്, അവരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അവര് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ അങ്ങനെയല്ല. അതുകൊണ്ട് തന്നെ നമ്മളുടെ ചെയ്യുന്ന പ്രവർത്തികൾക്കെല്ലാം എന്തുണ്ട്? പ്രതിപ്രവർത്തനം. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തികൾ, കാരണം നമുക്ക് വിവേചിച്ചറിയാനുള്ള ഒരു കഴിവുള്ളത് കൊണ്ട് നമ്മളുടെ പ്രവർത്തനത്തിന്റെ ഫലം നമ്മൾ അനുഭവിക്കേണ്ടത്. നല്ലതാണെങ്കിൽ നല്ല ഫലം അനുഭവിക്കണം, അതല്ല പാപം ചെയ്താണെങ്കിൽ പാപത്തിന്റെ ഫലം നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. അപ്പൊ നമ്മൾ ചിലപ്പോൾ മൃഗമായിട്ട് ജന്മം എടുക്കാം, എങ്ങനെയാ വേണമെങ്കിലും നമുക്ക് ജന്മം എടുക്കാം. പക്ഷെ നമ്മൾ ആ ചെയ്തതിന്റെ ഫലം നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരും.
അപ്പൊ നമ്മൾ കർമ്മം പറയുമ്പോൾ നമുക്ക് എന്തൊക്കെ പറയാം? കർമ്മം പറയാം, നിഷ്കാമ കർമ്മം പറയാം. സകാമ കർമ്മം എന്ന് പറഞ്ഞാല് നമ്മൾ ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മത്തിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സകാമ കർമ്മം എന്ന് പറയുന്നത്. ഫലം ആഗ്രഹിക്കാതെ നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളെ നമ്മൾ എന്ത് പറയാം? നിഷ്കാമ കർമ്മം എന്ന് പറയാം. പിന്നെ മൂന്നാമത്തെ നമുക്ക് എന്ത് പറയാം? ഭക്തിയുത സേവനം അല്ലെങ്കിൽ കർമ്മയോഗം എന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്ന പ്രവർത്തികള് ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ, അത് ഫലം ആഗ്രഹിക്കാതെ ചെയ്യുന്നതെല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ടാണ് ചെയ്യുന്നതെങ്കിൽ, നമ്മളൊരു ഡ്യൂട്ടിയാണത്, ഒരു കർത്തവ്യമാണെന്ന് ചിന്തിച്ചുകൊണ്ട് ഭഗവാനെ സമർപ്പിച്ചാണ് ഒക്കെ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? ഭഗവാന്റെ സേവനത്തിനായിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ അതിനെ കർമ്മയോഗം എന്ന്, അതായത് ഭക്തിയുടെ സേവനം നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് മൂന്നാമത്തെ അധ്യായത്തില് ഒന്നും 2 ശ്ലോകങ്ങളില് അർജുനൻ ചോദിക്കാണ്, ബുദ്ധിയോഗമാണ് നല്ലതെങ്കിൽ അത് ചെയ്താൽ പോരെ, പിന്നെ എന്തിനാണ് നമ്മൾ കർമ്മം ചെയ്യണമെന്നാണ് ആദ്യത്തെ 2 ശ്ലോകങ്ങളിൽ അർജുനൻ ചോദിക്കുന്നത്. അപ്പൊ ഭഗവാൻ അതിനുള്ള മറുപടി കൊടുക്കാണ്, ഉത്തരം നൽകുന്നതാണ്. പിന്നെ 3 മുതൽ 9 വരെയുള്ള ശ്ലോകങ്ങളിൽ ഭഗവാൻ അതിനുള്ള ഉത്തരം നൽകുകയാണ് ചെയ്യുന്നത്. പിന്നെ 10 തൊട്ട് 16 വരെ എന്താണ്? യജ്ഞം ചെയ്യുന്നതിന്റെ നേട്ടങ്ങളെ കുറിച്ചാണ് പറഞ്ഞു തരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് യജ്ഞം ചെയ്യുന്നത് എങ്ങനെയായിരിക്കണം എന്നാണ് അടുത്ത സെക്ഷനില് 35 വരെയുള്ള വർത്താനം പറയുന്നത് ആരാണ് ക്ലാസ്സിൽ ഇരുന്നിട്ട്? ഹരേ കൃഷ്ണ. മ്യൂട്ട് ആക്കിക്കോളൂ കേട്ടോ, സംസാരിക്കുകയാണെങ്കിൽ മ്യൂട്ട് ചെയ്യാ, അല്ല. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് അധ്യായത്തിലോട്ട് കടക്കാം. കർമ്മയോഗം, കൃഷ്ണാവബോധത്തില് പ്രവർത്തനം. കർമ്മയോഗം നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അധ്യായം 3 കർമ്മയോഗ. അപ്പൊ നമ്മൾ ഒന്നാമത്തെ ശ്ലോകത്തിലോട്ട് കടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച ഛായസി ചേത് കർമ്മണസ്തേ മതാ ബുദ്ധിർജനാർദ്ദന തപ്കിം കർമ്മണി ഘോരേ മാം നിയോജയസി കേശവ. അർജുനൻ പറഞ്ഞു, ഹേ ജനാർദ്ദന, അല്ലയോ കേശവ, ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന് കരുതുന്നതെങ്കിൽ അങ്ങ് എന്തിനാണ് എന്നെ ക്രൂരമായ ഈ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത്? ഇത് പറഞ്ഞത് അർജുനൻ ചോദിക്കുകയാണ് ഭഗവാന്റെ അടുത്ത്. എന്താ വിളിക്കുന്ന ഇവിടെ? ജനാർദ്ദനൻ എന്നാ പറയുന്നത് അല്ലെ. ജനാർദ്ദനൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് അർത്ഥം? അറിയാവോ? ജനാർദ്ദനൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പരിപാലിക്കുന്നവൻ, എല്ലാവരെയും പരിപാലിക്കുന്നവനാണ് ആര്? ഭഗവാൻ. അതുകൊണ്ട് ഭഗവാന് ജനാർദ്ദനൻ എന്ന് പറയുന്നു. പിന്നെ കേശവൻ എന്ന് ഭഗവാന്റെ വേറൊരു പേരാണ് കേശവൻ. നമ്മളിപ്പോ എത്ര പേര് പഠിച്ചിരുന്നു? പേര് ഭഗവാന്റെ പഠിച്ചു. ഇപ്പൊ ഈ 2 ചാപ്റ്ററിലായിട്ട് പറയാൻ പറ്റുമോ ആർക്കെങ്കിലും ഒക്കെ? ഓരോ പേരുകൾ പറയാൻ പറ്റുമോ? നമ്മൾ എന്തൊക്കെ പേരുകൾ ഇപ്പൊ 2 അധ്യായത്തിൽ നമ്മൾ പഠിച്ചു എന്നുള്ളത് ഓർത്ത് പറയാൻ സാധിക്കുമോ? ഹരേ കൃഷ്ണ. ഋഷികേശൻ പറഞ്ഞു. അതെ, ഋഷികേശൻ പറഞ്ഞു, മധുസൂദനൻ പറഞ്ഞു, പിന്നെ ഏതാ? കേശവൻ വന്നു, പിന്നെ പാർത്ഥസാരഥി വന്നില്ലേ? പിന്നെ ഏതാ വന്നേ? പിന്നെ മാധവൻ വന്നോ? മാധവൻ വന്നില്ല, പറഞ്ഞില്ല മാതാജി. മാധവൻ വന്നിട്ടുണ്ടായിരുന്നു. ലക്ഷ്മി ദേവിയുടെ പറഞ്ഞിരുന്നു നമ്മള്. പറഞ്ഞിരുന്നു. ലക്ഷ്മി ദേവിയുടെ ഭർത്താവായതുകൊണ്ട് ഭഗവാനെ മാധവൻ എന്ന് പറയുന്നുണ്ട്. അപ്പൊ മധുസൂദനൻ വന്നു, കേശവൻ വന്നു, പിന്നെ അച്യുതൻ വന്നിട്ടുണ്ടായിരുന്നോ? അച്യുതന്റെ പേര് പറഞ്ഞില്ല നമ്മള്. ചുതി അഥവാ വീഴ്ച സംഭവിക്കാത്തത് കൊണ്ട് ഭഗവാനെ അച്യുതൻ അല്ലേ? അച്യുതൻ പറഞ്ഞിരുന്നു. അപ്പൊ നമ്മള് ഭഗവാന്റെ അടുത്ത പേര് പിടിക്കുന്നതാണ്. കേശവൻ പറഞ്ഞു ജനാർദ്ദനൻ. ജനാർദ്ദനൻ വെച്ചെന്താണ്? പരിപാലിക്കുന്നവൻ, എല്ലാവരെയും പരിപാലിക്കുന്നവനായതുകൊണ്ട്
ഭഗവാനെ ജനാർദ്ദന എന്ന് പറഞ്ഞപ്പോ ജനാർദ്ദന ഭഗവാനോട് എന്താ ചോദിക്കുന്നത്? അല്ലയോ കേശവ, ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന് കരുതുന്നുവെങ്കിൽ എന്തിനാണ് എന്നെ ക്രൂരമായ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നതെന്നാണ് ആര് ചോദിക്കുന്നത്? ഇവിടെ അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. അപ്പൊ ബുദ്ധിയോഗം, കൃഷ്ണാവബോധം നിഷ്ക്രിയത്വം എന്ന് തോന്നിപ്പിക്കുന്ന വിധം ഒറ്റയ്ക്കൊരിടത്തിരുന്ന് ഭഗവാന്റെ തിരുനാമോച്ചാരണം കൊണ്ട് കൃഷ്ണാവബോധത്തിൽ പൂർണ്ണത കൈവരിക്കുവാൻ തുനിയുന്നത് യുക്തമല്ല. സാമാന്യ ജനങ്ങളുടെ വില കുറഞ്ഞ ആദരവ് ലഭിക്കാനേ അതുകൊണ്ട് സാധിക്കുകയുള്ളൂ. അപ്പോ എന്തുവിടെ കൃഷ്ണാവബോധം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിഷ്കൃത്യം എന്ന് തോന്നിക്കുന്ന വിധം ഒറ്റയ്ക്ക് ഒരിടത്തിരുന്ന്, നിഷ്ക്രിയത്വം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രവൃത്തിയും ചെയ്യാതെ, ഒന്നും ചെയ്യാതെ ഭഗവാന്റെ നാമം ജപിച്ചിരുന്നാൽ മാത്രം മതിയോ? അതുപോലെ ചെയ്തു കഴിഞ്ഞാൽ എന്താണ്? മറ്റുള്ളവർ ചിന്തിക്കുന്നത് എന്താണ്? അത് യുക്തമല്ല എന്നാ പറഞ്ഞത്. കൃഷ്ണാവബോധത്തിൽ പൂർണ്ണത കൈവരിക്കാൻ തുനിയുന്നത് യുക്തമല്ല. സാമാന്യ ജനങ്ങളുടെ വില കുറഞ്ഞ ആദരവ് ലഭിക്കാൻ അതുകൊണ്ട് സാധിക്കൂ. അപ്പൊ ആളുകളുടെ ധാരണ എന്താണ്? വെറുതെ ഒരു സ്ഥലത്തിരുന്ന് ഒന്നും ചെയ്യാതെ നാമം ജപിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് ആളുകൾ തെറ്റിദ്ധരിക്കുകയാണ് ചെയ്യേണ്ടത്. നിഷ്ക്രിയത്താണ്, നമ്മളൊരു പ്രവൃത്തിയും ചെയ്യാത്തവരാണെന്ന് തെറ്റിദ്ധരിക്കും. എന്ത്? കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. അപ്പോ അങ്ങനെയാണോ അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് അത് മറ്റുള്ളവരുടെ വില കുറഞ്ഞ ആദരവ് ലഭിക്കാനേ അതുകൊണ്ട് സാധിക്കുള്ളൂ. ബുദ്ധിയോഗം എന്നത് കർമ്മനിരതമായ ജീവിതത്തിൽ നിന്നുള്ള പിൻവാങ്ങലോ ഏകാന്തതയിലെ തപശ്ചര്യയോ അല്ലയാ. ബുദ്ധിയോഗം എന്ന് പറഞ്ഞാൽ ആത്മീയ ജ്ഞാനാർജനത്തിനുള്ള ബുദ്ധി എന്നത് കർമ്മനിരതമായ ജീവിതത്തിൽ നിന്നുള്ള പിൻവാങ്ങലോ ഏകാന്തതയിലെ തപശ്ചര്യ അല്ല. അപ്പൊ ബുദ്ധിയോഗത്തെ അല്ലെങ്കിൽ കൃഷ്ണാവബോധത്തെ ഉപദേശിക്കുന്നത് ഒരു ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടാണ് ഇത് പറഞ്ഞത്. കൃഷ്ണാവബോധം ചിലപ്പോൾ നമ്മൾ പറഞ്ഞപ്പോ നിഷ്ക്രിയത്വം എന്നത് തെറ്റിദ്ധരിക്കപ്പെടാൻ സാധ്യതയുണ്ട് അല്ലെ? ഭഗവാന്റെ നാമം ജപിച്ച് ഒരുത്തിരിക്കുമ്പോ വിചാരിക്കുന്നതാണ് നമ്മൾ വേറെ ഒന്നും ചെയ്യാതെ ഇത് മാത്രം ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് മറ്റുള്ളവർ തെറ്റിദ്ധരിച്ചേക്കാം. പക്ഷെ എന്താണ് കൃഷ്ണാവബോധം അഥവാ ബുദ്ധിയോഗം എന്ന് പറയുന്നത് എന്താണ്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് കർമ്മനിരതമായ ജീവിതത്തിലുള്ള പിൻവാങ്ങലും ഏതാണ്ടിലെ താപശ്ചര്യമാണെന്നുള്ള ഒരു ധാരണ ആർക്കുണ്ടായിരുന്നു? അർജുനനുണ്ടായിരുന്നു. പക്ഷെ എന്നാലും അർജുനൻ അത് ചോദിക്കുന്ന എന്തിനാണ് ഭഗവാന്റെ അടുത്ത്? ഭഗവാൻ ഇപ്പൊ അർജുനന്റെ ആരാണ്? ഗുരുവാണ്. ആ ഗുരുവായതുകൊണ്ട് തന്റെ സംശയം, തന്റെ പ്രശ്നത്തെ ഗുരുവിന്റെ മുൻപാകെ അവതരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാൻ അതിന് മറുപടി ആയിട്ട് എന്താ ചെയ്യുന്നത്? കർമ്മയോഗത്തെ അല്ലെങ്കിൽ കൃഷ്ണാവബോധത്തെ പറ്റിയിട്ട് ഇവിടെ പറഞ്ഞു കൊടുക്കണം. അപ്പൊ അർജുനന്റെ ഒരു സംശയം ആ ഗുരുവിനോട് ചോദിക്കുകയാണ്. അപ്പൊ ഭഗവാൻ ആ സംശയത്തിന് മറുപടി കൊടുക്കാണ് ഇതില് പോകുന്നത്. അപ്പൊ എന്താണ്? വ്യാമിശ്രേണേവ വാക്യേന ബുദ്ധി മോഹായ സീവമേ തദേകം വദ നിശ്ചിത്യ യേന ശ്രേയോഹമാപ്നുയാം. ദ്വയാർത്ഥങ്ങളുള്ള ഉപദേശങ്ങളാൽ അങ്ങ് എന്റെ ബുദ്ധി അമ്പരിപ്പിക്കുന്നു. എനിക്ക് ഏറ്റവും ശ്രേയസ്കരമായത് എന്തെന്ന് തീർത്തു പറഞ്ഞു തരൂ. അപ്പൊ എന്താ പറയാ? വ്യാമിശ്രേണേവ വാക്യേന ബുദ്ധി മോഹായ സീവമേ തദേകം വദ നിശ്ചിത്യ യേന ശ്രേയോന വാപ്നുയാം എന്നാ പറഞ്ഞ. എന്താണ് ഇവിടെ ആ തദേകം വധ എന്നൊരു വേർഡ് എടുത്ത് പറഞ്ഞിട്ടുണ്ട്. തദേകം വധ എന്ന് വെച്ചാൽ ആ ഒന്നിനെ കുറിച്ച്. അപ്പൊ രണ്ട് തരത്തില് അർത്ഥം വരുന്ന ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞ അർജുനൻ എന്താ പറയണത്? ആ തദേകം വധ, എനിക്ക് ശ്രേയസ്കരമായിട്ടുള്ള ആ ഒരു കാര്യം എന്താണെന്ന് എനിക്ക് പറഞ്ഞു തരാനാ പറയണത്. കാരണം ഗുരുവായത് കൊണ്ട് തന്നെ ഗുരുവിനോട് പറയാണ്. ഗുരുവിന് ശിഷ്യനെ കുറിച്ച് നന്നായിട്ട് അറിയാൻ സാധിക്കും അല്ലെ? അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഗുരുവിനോട് പറയണ ഏറ്റവും ശ്രേയസ്കരമായത് അതിൽ എന്താണ്, അത് എനിക്ക് പറഞ്ഞു തരാനായിട്ട് അർജുനൻ ഭഗവാനോട് ചോദിക്കാണ്. ഗുരുവിനോട് ചോദിക്കാണ്. ഏതൊരു സാധാരണ മനുഷ്യനും തെറ്റായ വ്യാഖ്യാനം കൂടാതെ സ്വീകരിക്കാവുന്ന വിധത്തിൽ പ്രഥമ ദൃഷ്ട്യാ കൂടിപ്പിണഞ്ഞു കിടക്കുന്ന വിഷയങ്ങളുടെ പിരിച്ചെടുക്കുവാൻ അർജുനൻ ആഗ്രഹിക്കുന്നു. അർജുനൻ ഭഗവാനോട് അർജുനന്റെ ആ സംശയം ചോദിക്കാണ്. ഭഗവത്ഗീതയുടെ രഹസ്യം അറിയാൻ ഔത്സുക്യമുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും വേണ്ടി തന്റെ ചോദ്യങ്ങളിലൂടെ കൃഷ്ണാവബോധത്തിലേക്ക് വഴിയൊരുക്കുകയാണ് അർജുനൻ. അപ്പൊ അർജുനന്റെ ആ സംശയം ഗുരുവിന്റെ മുന്നാകെ അവതരിപ്പിച്ചു. അപ്പൊ ഭഗവാൻ ഇങ്ങനെ എന്താ പറയുന്നത്? ശ്രീ ഭഗവാനുവാച ലോകേസ്മിൻ ദിവിതാനിഷ്ട പുരാ പ്രോക്താ മയാ നഘ ജ്ഞാനയോഗേന സാഖ്യാനാം കർമ്മയോഗേന യോഗിനാം. ശ്രീ ഭഗവാൻ പറഞ്ഞു, പാപരഹിതനായ അർജുന, തത്വജ്ഞാനപരവും അനുഭവപാത്രവുമായ ഊഹാപോഹങ്ങൾ നടത്തുന്നവരും ഭക്തിപൂർവ്വം സേവനം അനുഷ്ഠിക്കുന്നവരും എന്നിങ്ങനെ രണ്ടു കൂട്ടരാണ് ആത്മസാക്ഷാത്കാരം നേടാൻ ശ്രമിക്കുകയെന്നത് ഞാൻ മുമ്പ് പറഞ്ഞല്ലോ. അപ്പൊ അർജുനനെ വിളിക്കുന്നത് പാപരഹിതനായിട്ടുള്ള അർജുന, അനഘ, ഹേ പാപരഹിത എന്ന് പറഞ്ഞ അർജുനനെ പാപരഹിത എന്ന് പറയുന്നത്. പാപരഹിതനായിട്ടുള്ള അർജുന എന്ന് പറയുന്നത്. അനഘ എന്ന് പറഞ്ഞ എന്താണ്? പാപരഹിതൻ. അനഘ എന്ന് വെച്ചാൽ എന്താ അർത്ഥം? പാപരഹിതൻ എന്നാണ് അനഘ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അർത്ഥം വരുന്നത്.
അനഘ എന്ന് വെച്ചാൽ പാപരഹിതൻ. പറയുന്നതാണ് പാപരഹിതനായ അർജുന, തത്വജ്ഞാനപരവും അനുഭവമാത്രവുമായ ഊഹാപോഹങ്ങൾ നടത്തുന്നവരും ഭക്തിപൂർവ്വം സേവനം അനുഷ്ഠിക്കുന്നവരും. അങ്ങനെ രണ്ട് കൂട്ടരാണ് എന്തിനു നടത്തുന്നത്? ആത്മസാക്ഷാത്കാരത്തിന് നേടാൻ ശ്രമിക്കുന്നതെന്ന് ഞാൻ മുന്നേ പറഞ്ഞിട്ടുള്ളൂ. ഒന്ന് എന്താണ്? സാഖ്യയോഗത്തിലൂടെ. ഒന്ന് എന്താ പറഞ്ഞ സാഖ്യയോഗം അതാ ജീവന്റെയും ജഡപദാർത്ഥത്തിന്റെയും സ്വഭാവത്തെ വിശകലനം ചെയ്ത് പഠിക്കലാണ്. ഊഹാപോഹങ്ങളിലൂടെയും ഗവേഷണത്തിലൂടെയും അനുമാനം, നിഗമനം, തത്വജ്ഞാനം നേടാൻ ഉദ്ദേശിക്കുന്നവരുടെ വഴി. ബുദ്ധിയോഗം എന്നാൽ പരമ്പൊരുളിനെ അഥവാ കൃഷ്ണനെ പൂർണ്ണമായി ആശ്രയിക്കലാണ്. അങ്ങനെ സർവ്വ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാൻ നിഷ്പ്രയാസം കഴിയും. ജീവന് കൃഷ്ണനുമായുള്ള ബന്ധം എന്തെന്ന് ശരിക്കും മനസ്സിലാക്കുന്നതിൽ എത്തിക്കുന്ന എല്ലാ പ്രക്രിയയും തത്വശാസ്ത്രപരമായ അനുമാനം വളഞ്ഞ വഴിക്ക് കൃഷ്ണാവബോധത്തിൽ എത്തിക്കുമ്പോൾ ഭക്തിരസേവനം നേർവഴിയിൽ കൃഷ്ണാവബോധത്തിലേക്ക് എത്തിക്കുന്നു. അപ്പൊ നമ്മൾ എന്താ പറഞ്ഞ ഫസ്റ്റ് പറഞ്ഞത് സാഖ്യയോഗം. സാഖ്യയോഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? ജീവന്റെയും ജഡപദാർത്ഥത്തിന്റെയും സ്വഭാവത്തെ, അതായത് ജീവാത്മാവിന്റെയും ശരീരത്തിന്റെയും സ്വഭാവത്തെ വിശകലനം ചെയ്ത് പഠിക്കുക. ഊഹാപോഹങ്ങളിലൂടെയും ഗവേഷണങ്ങളിലൂടെയും അനുമാനത്തിലൂടെയൊക്കെ എന്താണ് തത്വജ്ഞാനം നേടാനായിട്ട് ഉദ്ദേശിക്കുന്നവരുടെ വഴി. അതാണ് സാഖ്യയോഗം എന്ന് പറയുന്നത്. പിന്നെ ബുദ്ധിയോഗം എന്ന് വെച്ചാലോ ഭഗവാനെ, പരമ്പൊരുളായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണനെ ആശ്രയിക്കുക. അങ്ങനെ എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവാന് സമർപ്പിക്കുക, ഭഗവാന്റെ സേവകൾക്ക് വേണ്ടി ഉപയോഗിക്കുക. അങ്ങനെ എന്ത് ചെയ്യാൻ സാധിക്കും? അതിനെ നിഷ്പ്രയാസം നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. ആ ജീവാത്മാവിന് ഭഗവാനുമായിട്ടുള്ള ബന്ധം എന്തെന്ന് ശരിക്കും മനസ്സിലാക്കിയിലെത്തിക്കുന്ന എല്ലാ പ്രക്രിയകളും എന്താണ്? അതൊക്കെ കൃഷ്ണാവബോധത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഈ തത്വശാസ്ത്രപരമായ അനുമാനം വളഞ്ഞ വഴിക്ക് കൃഷ്ണാവബോധത്തിൽ എത്തിക്കുമ്പോൾ ഭക്തിയുടെ സേവനം എന്താണ്? നേരെ വഴിയിലാണ് പോകുന്നത്. നമ്മൾ ഒന്നാമത്തെ ലെവലിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഒരു സ്റ്റെപ്പ് കയറി പോകുന്നതും നമ്മള് ലിഫ്റ്റിൽ പോകുന്നതും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഭക്തിയുടെ സേവനം നേരിട്ട് നമുക്ക് എവിടേക്ക് എത്താൻ സാധിക്കാണ്? കൃഷ്ണാവബോധത്തിലേക്ക് കടക്കാനായിട്ട് സാധിക്കാണ്. ഭഗവാനുമായിട്ട് പെട്ടെന്ന് കണക്ട് ചെയ്യാൻ സാധിക്കും. പക്ഷെ മറ്റേതെന്താണ്? സാഖ്യയോഗത്തിലൂടെയൊക്കെ നമുക്ക് എന്താണ്? കുറെ സമയം എടുക്കും. അവിടെ എത്തും, എന്താണ് വിശകലനം ചെയ്ത് പഠിച്ച് അവരെത്തും. പക്ഷെ എന്താണ്? അതിന് സമയം കുറച്ചെടുക്കേണ്ടി വരും. അതാണ് നമ്മൾ സ്റ്റെപ്പിലൂടെ പോകുന്നതും ലിഫ്റ്റിലൂടെ പോകുന്നതും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാനായിട്ട്. സ്റ്റെപ്പിലൂടെ പോകുമ്പോൾ നമ്മൾ കയറി തളർന്ന് ക്ഷീണിച്ച് അവിടെ എത്തുമ്പോഴേക്കും കുറച്ച് സമയം എടുക്കും. പക്ഷെ ലിഫ്റ്റിലൂടെ എന്താണ്? ക്ഷീണവും ഇല്ല, തളർച്ചയിൽ നമുക്ക് നേരിട്ടെത്താനായിട്ട് സാധിക്കും. അപ്പൊ തത്വശാസ്ത്രപരമായിട്ടുള്ള രീതിയിലും നേരിട്ട് കൃഷ്ണാവബോധത്തിലൂടെയും നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കാണ്? ഭഗവാന്റെ സേവനം ചെയ്യാനായിട്ട് സാധിക്കും. കൃഷ്ണാവബോധത്തിലൂടെ ചെയ്യുമ്പോൾ എന്താണ്? ഭക്തിയുടെ സേവനത്തിലൂടെ വേഗം കൃഷ്ണാവബോധത്തിലേക്ക് കടക്കാൻ സാധിക്കും. മറ്റേതെന്താണ്? കുറച്ച് ബുദ്ധിമുട്ടാണ്, അത് എത്താനായിട്ട് കുറച്ച് പ്രയാസമാണെന്ന് പറയാം. അപ്പൊ രണ്ടിന്റെ ലക്ഷ്യം എന്തായിരിക്കും? എപ്പോഴും ഭഗവാനെ തന്നെയാണ്. ആത്യന്തിക ലക്ഷ്യം കൃഷ്ണനായിരിക്കും. പക്ഷെ എന്താണ്? കുറച്ചത് സമയം എടുക്കുന്നുണ്ടാവും. ന കർമ്മണാമനാരംഭ നൈഷ്കർമ്മ്യം പുരുഷോശ്നുതേ നച്ച സന്യാസനാദേവ സിദ്ധിം സമധിഗച്ഛതി. കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ട് മാത്രം ആരും കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാവുന്നില്ല. സന്യാസം കൊണ്ട് ഒരാൾ പൂർണ്ണത നേടുകയുമില്ല. അപ്പൊ കർമ്മം ചെയ്യാണ്ടിരുന്നു കഴിഞ്ഞാൽ ഒരാൾക്കും കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാകാതിരിക്കാനായിട്ട് സാധിക്കുന്നില്ല. സന്യാസം കൊണ്ടാണ് ഒരാൾക്ക് പൂർണ്ണത നേടാനും കഴിയില്ല. അപ്പൊ തനിക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ എന്തായാലും അത് നമ്മൾ ചെയ്തേ പറ്റൂ. അപ്പൊ തനിക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നിറവേറ്റി സംശുദ്ധനായിട്ട് വേണം എന്ത് ചെയ്യാൻ? സന്യാസം സ്വീകരിക്കാനായിട്ട്. സന്യാസം സ്വീകരിക്കുക അഥവാ ഫലോദിഷ്ട കർമ്മങ്ങളിൽ നിന്ന് പിന്മാറുക എന്നതുകൊണ്ട് മാത്രം ഒരാൾക്ക് പെട്ടെന്ന് നാരായണൻ തുല്യനാകും എന്ന തത്വചിന്തകളുടെ സിദ്ധാന്തം ഭഗവാൻ അംഗീകരിക്കുന്നില്ല. അപ്പൊ എന്താണ് പറഞ്ഞത്? നമ്മൾ മനുഷ്യനായിട്ട് ജന്മം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ അനുഷ്ഠിക്കേണ്ടതായ എല്ലാ കാര്യങ്ങളും നമ്മൾ എന്ത് ചെയ്യേണ്ടതാണ്. അതല്ലാതെ നമുക്ക് പെട്ടെന്ന് സന്യാസം സ്വീകരിക്കാനായിട്ട് പറ്റില്ല. കാരണം നമ്മൾ 4 ആശ്രമ വ്യവസ്ഥകൾ 4 ഉണ്ട്. ഏതൊക്കെയാണെന്ന് അറിയാവോ? നമ്മളെ 4 ആശ്രമങ്ങൾ ഏതൊക്കെയാണ്? ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം. ഏതൊക്കെയാണ് 4 ആശ്രമങ്ങള്? ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം. അപ്പൊ അത് നമ്മള് സന്യാസം സ്വീകരിക്കാന്ന് പറയുന്നത് ലാസ്റ്റ് ആണല്ലോ. 4ാമത്തെ ആശ്രമമാണ് സന്യാസം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഫസ്റ്റ് ബ്രഹ്മചര്യം എന്ന് പറയുന്നത് ഏത് പീരീഡ് ആയിരിക്കും? നമ്മളുടെ
ബ്രഹ്മചര്യം എന്ന് പറയുന്നത് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു പീരീഡ്, ഒരു കാലഘട്ടത്തിന് നമുക്ക് ബ്രഹ്മചര്യത്തിൽ പറയാം. ഗൃഹസ്ഥം എന്ന് പറയുമ്പോൾ നമ്മൾ കല്യാണമൊക്കെ കഴിച്ച് കുട്ടികളും ഒക്കെ ആയിട്ട് ജീവിക്കുന്ന ആ ഒരു സമയം. അത് കഴിഞ്ഞിട്ട് നമ്മൾ വാനപ്രസ്ഥത്തിലോട്ട് കടക്കും. മക്കളൊക്കെ വലുതായി നമ്മൾ എന്താണ് വാനപ്രസ്ഥത്തിലോട്ട് കടന്ന് അത് കഴിഞ്ഞിട്ടാണ് എന്ത് വരുന്നത്, സന്യാസം വരുന്നത്. അപ്പൊ നമ്മള് ഗൃഹസ്ഥര എടുത്തു കഴിഞ്ഞാൽ, അപ്പൊ ആരായാലും ഓരോ മനുഷ്യനും എന്ത് വേണം, നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങൾ ഉണ്ടാവും. ആ കർമ്മങ്ങള് ചെയ്തിട്ട് വേണം, അല്ലാണ്ട് അതിൽ നിന്ന് പിന്മാറിക്കൊണ്ട് ഒരാൾക്കും എന്ത് ചെയ്യാൻ സാധിക്കില്ല, സന്യാസം സ്വീകരിക്കാനായിട്ട് സാധിക്കില്ല. വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നിറവേറ്റി സംശുദ്ധനായിട്ടായിരിക്കണം നമ്മൾ എന്ത് ചെയ്യാനായിട്ട്, സന്യാസം സ്വീകരിക്കാനായിട്ട്. അല്ലാത്തവർക്ക് അതിൽ വിജയം കൈവരിക്കാനായിട്ട് സാധിക്കില്ല. കാരണം ഹൃദയശുദ്ധി ഇല്ലാതെ സന്യാസം സ്വീകരിച്ചു കഴിഞ്ഞാല് അതെന്താണ്, സമൂഹത്തിന്റെ മുന്നില് കാഴ്ചയിൽ മാത്രം അവർ ആരാകുന്നുള്ളൂ, അവർ സന്യാസിയാകുന്നുള്ളൂ. പക്ഷെ അവരുടെ മനസ്സുകൊണ്ട്, കാരണം എന്താണ്, അവരുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചിട്ടുണ്ടാവണമെന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് പ്രവൃത്തിയില് അവർക്ക് ആ സന്യാസിയുടെ പ്രവർത്തനങ്ങൾ ചെയ്യാനായിട്ട് സാധിച്ചെന്ന് വരില്ല. അപ്പൊ സമൂഹത്തില് എന്താണ്, സാമൂഹ്യ മര്യാദയുടെ ലംഘനമായിട്ട് മാറാണ് ചെയ്യുന്നത്. അതിപ്പോ വിധിക്കപ്പെട്ട കർമ്മങ്ങള് നിറവേറ്റാതെ ഒരാൾക്ക് എന്താവാൻ സാധിക്കില്ല, സന്യാസം സ്വീകരിക്കാനായിട്ട് സാധിക്കില്ല. നഹി കശ്ചിക്ഷണം അപി ജാതു തിഷ്ഠത്യ കർമ്മകൃത് കാര്യദേഹവ്യശ കർമ്മ സർവ പ്രകൃതി ജൈർഗുണൈ. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ നിന്നുളവാകുന്ന വാസനകൾക്കനുസരിച്ച് ഓരോ മനുഷ്യരും കർമ്മം ചെയ്യാൻ നിർബന്ധിതനാണ്. ആർക്കും ഒരൊറ്റ നിമിഷം പോലും കർമ്മത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ നിന്നുളവാകുന്ന വാസനകൾക്കനുസരിച്ച് ഓരോ മനുഷ്യനും കർമ്മം ചെയ്യാൻ നിർബന്ധിതനാണ്. അപ്പൊ കർമ്മം നമ്മൾ ചെയ്തേ പറ്റൂ. ആ കർമ്മം നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നത്, എന്തിനനുസരിച്ചാണ് നമ്മൾ കർമ്മം ചെയ്യുന്നത്, നമ്മുടെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ കർമ്മം ചെയ്തു പോകുന്നത്. കർമ്മത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനായിട്ട് ആർക്കും സാധിക്കുന്നില്ല. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ ഏതൊക്കെയാണ്? സത്വഗുണം, രജോഗുണം, തമോ ഗുണം. ഗുണം. അപ്പൊ സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. അപ്പൊ ഇതിൽ ഏത് ഗുണാണോ നമ്മളിൽ മുന്നിൽ നിൽക്കുന്നത് ആ ഗുണത്തിനനുസരിച്ചാണ് നമ്മൾ കർമ്മം ചെയ്തു പോകുന്നത്. അപ്പൊ ചിലപ്പോ നമ്മളിൽ സത്വഗുണാണ് മുന്നിൽ നിൽക്കണമെങ്കിൽ നമ്മളുടെ പ്രവർത്തനങ്ങൾ സത്വഗുണത്തിനനുസരിച്ചുള്ള പ്രവർത്തികൾ നമ്മൾ ചെയ്യും. രജോ ഗുണാണെങ്കിൽ അതിനനുസരിച്ചുള്ള പ്രവർത്തികൾ ചെയ്യും. തമോ ഗുണാണെങ്കിൽ അതിനനുസരിച്ചുള്ള പ്രവർത്തികൾ ചെയ്യും. അപ്പൊ ഏതായാലും ഏതെങ്കിലും ഒരു ഗുണത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും നമ്മൾ കർമ്മങ്ങൾ ചെയ്തു പോകുന്നുണ്ടാകുന്നത്. അപ്പൊ എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന എന്നത് ജീവാത്മാവിന്റെ സ്വഭാവമാണ്. ആത്മാവിനാൽ പ്രവർത്തിക്കപ്പെടേണ്ട ഒരു ജഡവാഹനമാണ് ശരീരം. അപ്പൊ നമുക്കറിയാം ആത്മാവിന് നാശമില്ലാത്തതാണ്, ശരീരം നശിക്കുന്നതാണെന്ന് പറഞ്ഞു. ഈ ആത്മാവിന് ഒരു ശരീരം ഉണ്ടെങ്കിൽ മാത്രം എന്ത് ചെയ്യാൻ സാധിക്കുള്ളൂ, പ്രവർത്തിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ആത്മാവിനാൽ പ്രവർത്തിക്കപ്പെടേണ്ട ഒരു ജഡവസ്തുവാണ് എന്ത്, ശരീരം എന്ന് പറയുന്നത്. കൃഷ്ണാവബോധപരമായ സത്കർമ്മങ്ങളിൽ ഏർപ്പെടാത്ത പക്ഷം ആത്മാവ് മായാശക്തിയാൽ പ്രേരിതനായി പ്രവർത്തനങ്ങളിൽ മുഴുകേണ്ടി വരും. അപ്പൊ കൃഷ്ണാവബോധത്തില് വന്നിട്ട് അതിന്റെ സത്കർമ്മങ്ങളിൽ ഏർപ്പെടാത്ത പക്ഷം ആത്മാവിന് എന്ത് ചെയ്യേണ്ടി വരും, മായാശക്തി കൊണ്ട് പ്രേരിതനായിട്ട് അതിനനുസരിച്ച് പ്രവർത്തിക്കേണ്ടതായിട്ട് വരുന്ന പറയുന്നത്. അപ്പോ നമ്മൾ എന്താ പറഞ്ഞത്, ഇപ്പോ നമ്മൾ പറഞ്ഞു നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ മുഴുവനും ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിലായിട്ടായിരിക്കും ഇരിക്കുന്നത്. കൃഷ്ണാവബോധ കർമ്മങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും അതിലേത് ഗുണത്തിലാണോ നമ്മൾ മുന്നിട്ട് നിൽക്കുന്നത് ആ ഗുണത്തിനനുസരിച്ചുള്ള പ്രവൃത്തികളായിരിക്കും ചെയ്യേണ്ടതായിട്ട് വരുന്നത്. സന്യാസം ഉൾപ്പെടെയുള്ള ശുദ്ധീകരണ ചടങ്ങുകൾ എല്ലാ കൃഷ്ണാവബോധമാകുന്ന അന്തിമ ലക്ഷ്യം പോകുവാൻ സഹായിക്കുന്നതേയുള്ളൂ. കൃഷ്ണാവബോധമില്ലാത്ത പക്ഷം ഏതൊന്നും പരാജയം തന്നെ. അപ്പൊ സന്യാസം ഉൾപ്പെടെയുള്ള ശുദ്ധീകരണ ചടങ്ങുകളെല്ലാം കൃഷ്ണാവബോധമാകുന്ന അന്തിമ ലക്ഷ്യം പോകാൻ സഹായിക്കുന്നു. അപ്പൊ എല്ലാ പ്രവർത്തികളും നടക്കുന്ന ഈ ആശ്രമങ്ങളും എല്ലാതും എന്തിലേക്കാണ് എത്തിക്കുന്നത്, കൃഷ്ണാവബോധത്തിന്റെ ലക്ഷ്യത്തിലേക്ക്, കൃഷ്ണാവബോധമാകുന്ന ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഇതെല്ലാം. ശുദ്ധീകരണ പ്രവർത്തനങ്ങൾക്ക് നമുക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഇതെല്ലാം നമ്മള്. അപ്പൊ ഇതൊക്കെ നമ്മളെ സഹായിക്കുന്നത് എന്തിനാണ്, കൃഷ്ണാവബോധത്തിലേക്ക് വരാനായിട്ടാണ് സഹായിക്കുന്നത്. കൃഷ്ണാവബോധം ഇല്ലാത്ത പക്ഷം, ഭഗവാനെ കുറിച്ചുള്ള ഒരു അവബോധം ഇല്ലാത്ത പക്ഷം എല്ലാത്തിനും എന്താണ് ഉണ്ടാകുന്നത്, എല്ലാതും പരാജയമായിരിക്കും പറഞ്ഞ, എല്ലാതും പരാജയമായിരിക്കും. അപ്പൊ നമ്മള് കൺക്ലൂഷൻ എന്താണ്, നമുക്ക് കൃഷ്ണാവബോധം ഇല്ലാതെ നമുക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. കൃഷ്ണാവബോധം എന്ന് വെച്ചാൽ എന്താണ്, ഹരേ കൃഷ്ണ, കൃഷ്ണാവബോധം എന്ന് വെച്ചാൽ എന്താണ്, ഭഗവാനെ കുറിച്ച് അറിഞ്ഞ് ഭഗവത് സേവനങ്ങൾ ചെയ്ത് ആ ഒരു
പോകാം. അതായത് ഏതൊരു സമയത്തും നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുക, ഭഗവാനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, എപ്പോഴും ഭഗവത് സ്മരണയിൽ മാത്രം ജീവിക്കാൻ പറ്റും. ജീവിക്കുക. ഇതാണ് നമ്മൾ കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുക, ഭഗവാന്റെ സ്മരണയിൽ ചെയ്യുക, ഭഗവാന് വേണ്ടി ചെയ്യുക. ഇതാണ് നമ്മൾ കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. എല്ലാതും ഭഗവാനായിട്ട് കണക്ട് ചെയ്തിട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതാണ് കൃഷ്ണാവബോധം. ആ കൃഷ്ണാവബോധം ഇല്ലാതെങ്കിൽ നമുക്ക് എല്ലാതും എന്താണ്, പരാജയമായിരിക്കും എന്നാ പറയുന്നത്. എല്ലാതും കർമ്മേന്ദ്രിയാണി സംയമ്യ മനസാസ്മരൻ ഇന്ദ്രിയാർത്ഥാൻ വിമൂഢാത്മാ മിഥ്യാചാര സ ഉച്യത്തെ. കർമ്മേന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാലും വിഷയങ്ങളിൽ മനസ്സിനെ കൊണ്ടിരിക്കുന്നവൻ സ്വയം ഭ്രമിക്കുകയാണ്. കപട നാട്യക്കാരൻ എന്നാണ് അയാളെ പറയേണ്ടത്. അപ്പൊ കർമ്മേന്ദ്രിയങ്ങള് അതിനെ നമ്മൾ നിയന്ത്രിച്ചാലും വിഷയങ്ങളിൽ മനസ്സിനെ വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നവൻ സ്വയം ഭ്രമിക്കുകയാണ്, കപട നാട്യക്കാരൻ എന്നാണ് പറയേണ്ടത്. അപ്പൊ നമ്മളിപ്പോ ഒരു സന്യാസിയാണെന്ന് പറഞ്ഞിരിക്കുന്ന ഒരു വ്യക്തി കർമ്മേന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിച്ച ഒരു വ്യക്തിയാണ് പൊതുവെ നമുക്ക് തോന്നിക്കഴിഞ്ഞാലും, പക്ഷെ വിഷയങ്ങളില് മനസ്സിൽ എന്താണ് ഈ കാര്യങ്ങളാണ് ചിന്തിച്ചുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ അയാൾ ആരാണ്, കപടനാട്യക്കാരനാണെന്ന് പറയാനായിട്ട് സാധിക്കും. കാരണം ആ ധ്യാനം അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ് ആ വ്യക്തി, പക്ഷെ അയാൾ എന്താണ് ഇന്ദ്രിയ സുഖങ്ങളിലും ഒഴുകിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അയാൾ ആരാണ്, അയാള് കപടനാട്യക്കാരനാണെന്ന് പറയാം. കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കാതെ കപടനാട്യക്കാരായി ധ്യാനം അഭിനയിച്ചുകൊണ്ട് ഇന്ദ്രിയ സുഖങ്ങളിൽ മുഴുകുകയും അഭ്യസ്ത വിദ്യരായ അനുയായികളെ ഭോഷ്കു പറഞ്ഞ് കബളിപ്പിക്കാൻ ശുഷ്കമായ തത്വജ്ഞാനം പറഞ്ഞു നടക്കുന്ന ഇത്തരക്കാർ അറുവഞ്ചകരാണ്. യോഗി എന്ന് നടിക്കുകയും വിഷയങ്ങളെ അന്വേഷിക്കുകയും ചെയ്യുന്നത് കടുത്ത വഞ്ചനയാണ്. പാപിയായ ഒരാളുടെ അറിവിന്റെ ഫലങ്ങൾ ഭഗവാന്റെ മായാശക്തിയാൽ നഷ്ടപ്പെട്ടു പോകുന്നു. അപ്പൊ കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കാതെ കപട്ടി നാട്ടുകാരായിട്ട് ധ്യാനം അഭിനയിച്ചുകൊണ്ട് ഇന്ദ്രിയ സുഖങ്ങളിൽ മുഴുകുക. അപ്പൊ പുറത്തേക്ക് നമുക്ക് എന്താണ് രൂപത്തില് അല്ലെങ്കിൽ പ്രവൃത്തിയില് നമുക്ക് എന്ത് തോന്നും, അയാളെ രൂപം കൊണ്ട് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ അയാൾ സന്യാസിയാണ് നമുക്ക് ഫീൽ ചെയ്യുക. പക്ഷെ അയാൾ ചെയ്യുന്ന പ്രവൃത്തികൾ എങ്ങനെയായിരിക്കും, അയാള് ഇന്ദ്രിയങ്ങൾ നിയന്ത്രിക്കാനായിട്ട് പറ്റാത്ത രീതിയിലുള്ള ഇന്ദ്രിയ സുഖത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളായിരിക്കും അയാൾ ചെയ്യുന്നുണ്ടാകുന്നത്. അങ്ങനെയുള്ളവര് അവർക്ക് കുറെ അനുയായികളൊക്കെ ഉണ്ടാവും. അവരെന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അവരെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും ചെയ്യുന്നത്. അങ്ങനെയുള്ളവര് അറുവഞ്ചകന്മാരാണെന്നാ പറയുന്നത്. നമ്മളെ സമൂഹത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടാവും അങ്ങനത്തെ വ്യക്തികളെ. യോഗി എന്ന് നടിച്ച് വിഷയങ്ങൾ അന്വേഷിക്കുകയും ചെയ്യുന്നതും കടുത്ത വഞ്ചനയാണ്. അപ്പൊ ചിലരെന്താണ്, ഞാൻ സന്യാസിയാണ് അല്ലെങ്കിൽ യോഗിയാണെന്നൊക്കെ പറയും. അങ്ങനെ പറഞ്ഞിട്ട് എന്ത് ചെയ്യും, വിഷയസുഖങ്ങൾ അന്വേഷിക്കുകയും ചെയ്യുന്നതും കടുത്ത വഞ്ചനയാണ് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ളവർക്ക് ഉണ്ടാകുന്ന അറിവിന്റെ എന്താ കാര്യം പറഞ്ഞത്, പാപിയായ ഒരാളുടെ അറിവിന്റെ ഫലങ്ങൾ ഭഗവാന്റെ മായാശക്തിയാൽ നഷ്ടപ്പെട്ടു പോകും. അപ്പൊ അങ്ങനെയുള്ളവർക്ക് എന്ത് അറിവുണ്ടായാലും അതിന്റെ ഫലം ഉണ്ടാവില്ല. കാരണം അതിന്റെ ഫലങ്ങൾ ഭഗവാന്റെ മായാശക്തി കൊണ്ട് തന്നെ നഷ്ടപ്പെട്ടു പോകും. കാരണം മനസ്സ് എപ്പോഴും മലിനമാകിയാൽ അയാളുടെ ധ്യാന യോഗാഭിനയങ്ങൾക്കും വിലയുണ്ടാവില്ല. അയാൾക്ക് ഒരിക്കലും അത് ഒരു വിലയും ഉണ്ടാവാത്ത രീതിയിൽ അയാൾക്കൊന്നും പ്രവർത്തിക്കാനായിട്ട് സാധിക്കില്ല. യസ്തിന്ദ്രിയാണി മനസ നിയമ്യാരംഭതേർജുന കർമ്മേന്ദ്രിയ കർമ്മയോഗം അസക്ത സവിശിഷ്യതേ. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ആത്മാർത്ഥതയുള്ള ഒരാൾ പ്രവർത്തന നിരതമായ ഇന്ദ്രിയങ്ങളെ മനസ്സിനാൽ നിയന്ത്രിക്കാൻ ശ്രമിച്ചുകൊണ്ട് ആസക്തി കൂടാതെ കൃഷ്ണാവബോധപരമായ കർമ്മങ്ങളിൽ ഏർപ്പെടുകയാണെങ്കിൽ അയാളാണ് അത്യുത്തമൻ. ആരാണ് അത്യുത്തമൻ? ആത്മാർത്ഥതയുള്ള ഒരാള് പ്രവർത്തന നിരതനായി ഇന്ദ്രിയങ്ങളെ മനസ്സിനാൽ നിയന്ത്രിക്കാൻ ശ്രമിച്ചുകൊണ്ട് ആസക്തി കൂടാതെ കൃഷ്ണാവബോധപരമായ കർമ്മങ്ങളിൽ ഏർപ്പെടുക. അപ്പൊ ആസക്തി ഇല്ലാതെ കൃഷ്ണാവബോധപരമായിട്ടുള്ള കർമ്മങ്ങളിൽ ഏർപ്പെടുകയാണെങ്കിൽ നമുക്ക് ഒന്നിനോടും ആസക്തി ഉണ്ടാവാൻ പാടില്ല. നമ്മളുടെ ഒരു കർത്തവ്യമാണ് അല്ലെങ്കിൽ ഒരു ഉത്തരവാദിത്തമാണ്, ഒരു ഡ്യൂട്ടിയാണെന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മൾ പ്രവർത്തനങ്ങൾ ചെയ്യുക, കർമ്മങ്ങൾ ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അയാളെ നമുക്ക് എന്തെന്ന് പറയാം, അത്യുത്തമൻ എന്ന് പറയാനായിട്ട് സാധിക്കും. അതായത് അയാള് പ്രവർത്തിക്കുന്നത് എങ്ങനെയായിരിക്കും, ഇന്ദ്രിയങ്ങളെ മനസ്സിനാൽ നിയന്ത്രിക്കാൻ ശ്രമിച്ചുകൊണ്ട് ഒരു തരത്തിലുള്ള ആസക്തിയും ഇല്ലാതെ കർമ്മങ്ങളിൽ ഏർപ്പെടുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള വ്യക്തികൾ എന്താണ്, അത്യുത്തമനാണ്. അവര് അത്യുത്തമന്മാരാണെന്ന് പറയും. ഒരു ഗൃഹസ്ഥന് പോലും തന്റെ പ്രവൃത്തിയിൽ ഉറച്ചു നിന്നുകൊണ്ട് കൃഷ്ണാവബോധപരമായ സേവന കർമ്മത്തിലൂടെ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മോചനം നേടുക എന്ന ജീവിത ലക്ഷ്യം നിറവേറ്റി ദൈവ സാമ്രാജ്യം സ്ഥാപിക്കുക. അപ്പൊ ഗൃഹസ്ഥന്മാർക്ക് പോലും എന്ത് ചെയ്യാൻ സാധിക്കുന്നു പറഞ്ഞതാണ്, കൃഷ്ണാവബോധപരമായിട്ടുള്ള സേവനം ചെയ്തുകൊണ്ട് ഭൗതിക ബന്ധനത്തിൽ നിന്ന് മോചനം നേടി ജീവിതത്തിന്റെ ലക്ഷ്യം നിറവേറ്റാനായിട്ട് സാധിക്കും. പൊള്ളയായ ആത്മീയവാദം കൊണ്ട് നിഷ്കളങ്കരായ പൊതുജനങ്ങളെ കബളിപ്പിക്കുന്നതിനേക്കാൾ ഭേദപ്പെട്ടവൻ
ചെയ്യുന്നവനാണ് ശാസ്ത്രാനുസൃതമായ നിയന്ത്രിത ജീവിതം നയിക്കുകയും അനാസക്തമായി പ്രവർത്തിച്ചുകൊണ്ട് ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി പുരോഗമിക്കുകയും ചെയ്യുന്ന ആൾ എന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ ആത്മീയ ജീവിതം വെറുതെ കപടനാട്യക്കാരൻ എന്ന് പറഞ്ഞ പോലെ പൊള്ളയായിട്ടുള്ള ആത്മീയ ജീവിതം നയിക്കുന്നു എന്ന് പറഞ്ഞ പൊതുജനങ്ങളെ പറ്റിക്കുന്നതിനേക്കാളും നല്ലതാണ് എന്ത് നിയന്ത്രിതമായിട്ടുള്ള ജീവിതം നയിച്ചുകൊണ്ട് അനാസക്തനായിട്ട് പ്രവർത്തിച്ച് ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി ആ പുരോഗതിയിലേക്ക് ചെയ്യുന്ന വ്യക്തി. ആ വ്യക്തി അതിനേക്കാളും ബെറ്റർ ആണെന്ന് പറയണം. അപ്പൊ ഒരു ഗൃഹസ്ഥന് പോലും എന്ത് ചെയ്യാൻ സാധിക്കും? കൃഷ്ണാവബോധപരമായ പ്രവർത്തനത്തിലും കർമ്മത്തിലൂടെ മോചനം ലഭിക്കാനായിട്ട്, മോചനം നേടാനായിട്ട് സാധിക്കും. നിയതം കുരു കർമ്മത്വം കർമ്മ ജ്യായോഹ്യ കർമ്മണഃ ശരീരയാത്രാ പീചതേന പ്രസിദ്ധ്യേത കർമ്മണ. നിനക്ക് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുക. നൈഷ്കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് കർമ്മം. കർമ്മം ചെയ്യാതെ സ്വന്തം ശരീരം നിലനിർത്താൻ പോലും സാധ്യമല്ല. അപ്പൊ നീ എന്ത് ചെയ്യണം? നിനക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ചെയ്യണം. കർമ്മം ചെയ്യാതെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല? ശരീരം നിലനിർത്താനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നീ ചെയ്തേ പറ്റൂ. കർമ്മം ചെയ്യാതെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല? ശരീരത്തിനെ നിലനിർത്താനായിട്ടും സാധിക്കില്ല. ജീവനും ശരീരവും നിലനിർത്താൻ ഏതൊരാളും കർമ്മം ചെയ്യുക തന്നെ വേണം. ഭൗതിക പ്രവണതകളെ അശുദ്ധീകരിക്കാതെ തന്നിഷ്ടപ്രകാരം ഉപേക്ഷിക്കാൻ പാടുള്ളതല്ല കർമ്മം. അപ്പൊ നമ്മളുടെ ഇഷ്ടത്തിന് നമുക്ക് ഉപേക്ഷിക്കാൻ പാടില്ല എന്ത്? കർമ്മം. ശരീരവും ജീവനും നിലനിർത്താൻ വേണ്ടിയിട്ട് കർമ്മം ചെയ്യുക എന്നുള്ളത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ക്ഷത്രിയനായ അർജുനൻ ഒരു ഗൃഹസ്ഥനും സൈന്യാധിപനുമാണെന്ന് വിടാതെ ഒരു ക്ഷത്രിയ ഗൃഹസ്ഥനെ വിധിച്ചിട്ടുള്ള ചുമതലകൾ നിറവേറ്റണം എന്നതായിരുന്നു ഭഗവാന്റെ അഭിലാഷം. അപ്പൊ അർജുനൻ ആരാണ്? ക്ഷത്രിയനാണ്. അതുപോലെ തന്നെ ഗൃഹസ്ഥനും കൂടിയാണ്. അതുകൊണ്ട് തന്നെ ആ ഗൃഹസ്ഥന്റെ എന്ന രീതിയിലും ക്ഷത്രിയൻ എന്നുള്ള രീതിയിലും ചെയ്യേണ്ട കടമകളും ഉത്തരവാദിത്തങ്ങളും ചുമതലകളും നിറവേറ്റണം എന്നുള്ളതാണ് ആരുടെ അഭിപ്രായത്തിൽ? ഭഗവാന്റെ അഭിപ്രായത്തിൽ ഭഗവാന്റെ അഭിലാഷം പറഞ്ഞത്. അർജുനൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ക്ഷത്രിയൻ എന്ന നിലയിൽ ക്ഷത്രിയന്റെ ഉത്തരവാദിത്വം, സൈന്യാധിപൻ എന്ന നിലയിൽ സൈന്യാധിപന്റെ ഉത്തരവാദിത്വം, ഗൃഹസ്ഥന്റെ ഉത്തരവാദിത്വം എന്താണ്? അത് ചെയ്തിട്ട്, അതായത് വിധിച്ചിട്ടുള്ള ആ ചുമതലകൾ നിറവേറ്റണം എന്നാണ് ആരാഗ്രഹിച്ചത്? ഭഗവാൻ ആഗ്രഹിച്ചത്. വിധിക്കപ്പെട്ട കർമ്മങ്ങളാൽ ശുദ്ധീകരണ പ്രക്രിയ നടത്താതെ ആരും സ്വന്തം പ്രവർത്തികൾ ഉപേക്ഷിച്ച് അന്യരുടെ ഔദാര്യത്തിൽ ജീവിച്ചും ഞാൻ എന്ന് പേരെടുക്കാൻ തനിച്ചതിന് ചൂട്. അപ്പൊ നമുക്ക് ഓരോരുത്തർക്കും വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നിറവേറ്റാതെ, അത് ചെയ്യാതെ, ശുദ്ധീകരണ പ്രക്രിയകൾ നടത്താതെ ആരും സ്വന്തം പ്രവർത്തികൾ ഉപേക്ഷിച്ച് അന്യരുടെ ഔദാര്യത്തിൽ ജീവിച്ച് ഞാൻ എന്ന് പേരെടുക്കാനായിട്ട് സാധിക്കില്ല. എല്ലാവരും എന്ത് ചെയ്യണം? വിധിക്കപ്പെട്ട കർമ്മങ്ങള് ഓരോരുത്തരും ചെയ്തേ പറ്റൂ എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. യജ്ഞാർത്ഥാത് കർമ്മണോന്യത്ര ലോകോയം കർമ്മ ബന്ധനഃ തഥർത്ഥം കർമ്മ കൗന്ദേയ മുക്ത സംഘസമാചരഃ. ഇനി അപ്പൊ എന്ത് പറഞ്ഞു? കർമ്മം ഫസ്റ്റ് ഇപ്പൊ നമ്മൾ പറഞ്ഞു 1 മുതൽ 9 വരെ, 3 മുതൽ 9 വരെയുള്ള ശ്ലോകത്തില് ഭഗവാൻ എന്താണ് പറഞ്ഞത്? നമ്മൾ കർമ്മം ചെയ്യുന്നതിനെ കുറിച്ചാണ് പറഞ്ഞതെന്ന് പറഞ്ഞു അല്ലെ. ഈ 9ാമത്തെ ശ്ലോകത്തിൽ ഈ പറയുന്നത് എന്താണ്? ഇനി കർമ്മം എങ്ങനെ ചെയ്യണം എന്നുള്ളതാണ് ഭഗവാൻ ഇപ്പൊ പറഞ്ഞത്. എങ്ങനെ കർമ്മം ചെയ്യേണ്ടത്? കർമ്മം വിഷ്ണുവിനായുള്ള യജ്ഞം എന്ന നിലയിലാണ് അനുഷ്ഠിക്കേണ്ടത്. അപ്പൊ കർമ്മം എങ്ങനെ ചെയ്യണം? കർമ്മം ചെയ്യണം എന്നുള്ളത് ഭഗവാനോട് തീർത്ത് പറഞ്ഞു. ഇപ്പൊ ഇത്രയും ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ പറഞ്ഞു കൊടുത്തത് കർമ്മം ചെയ്യണം തന്നെയാണ് ഭഗവാൻ പറഞ്ഞത്. അത് ഇനി എങ്ങനെ ചെയ്യണം എന്നാണ് ഭഗവാൻ പറയുന്നത്? വിഷ്ണുവിനായുള്ള യജ്ഞം എന്ന നിലയിലാണ് കർമ്മം അനുഷ്ഠിക്കേണ്ടത്. അല്ലെങ്കിൽ അത് മനുഷ്യനെ ഭൗതിക ലോകത്തോട് കൂടുതൽ ബന്ധിക്കുകയുള്ളൂ. കുന്തിപുത്ര, നിന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങളെ ഭഗവാന്റെ സംതൃപ്തിക്കായി നിർവഹിക്കൂ. അങ്ങനെ ചെയ്താൽ നിനക്ക് എന്നെന്നും ബദ്ധമുക്തനായിരിക്കാം. അപ്പൊ കർമ്മം നീ അനുഷ്ഠിച്ചേ പറ്റൂ. അതെങ്ങനെ ചെയ്യണം? വിഷ്ണുവിനായുള്ള യജ്ഞം എന്ന നിലയിൽ അനുഷ്ഠിക്കണം. അതല്ലെങ്കിൽ നിന്നെ അത് എന്ത് ചെയ്യും? ഭൗതിക ലോകത്തോട് കൂടുതൽ ബന്ധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഭഗവാന് വേണ്ടിയിട്ട് വിഷ്ണുവിനായുള്ള യജ്ഞം എന്ന നിലയിൽ ഭഗവാന്റെ സംതൃപ്തിക്കായിട്ട് നീ എന്ത് ചെയ്യാ? കർമ്മം ചെയ്യാ. യജ്ഞം എന്നാൽ എന്താണ് അർത്ഥം? വിഷ്ണു, ഭഗവാൻ, അല്ലെങ്കിൽ യാഗാനുഷ്ഠാനം എന്നർത്ഥം. എല്ലാ യജ്ഞാചരണങ്ങളും ആരുടെ സംതൃപ്തിക്ക് വേണ്ടിയിട്ടാണ് യജ്ഞങ്ങളെല്ലാം ചെയ്യുന്നത്? വിഷ്ണുവിന്റെ സംതൃപ്തിക്ക് വേണ്ടിയാണ്. വർണ്ണാശ്രമ വ്യവസ്ഥയുടെ ലക്ഷ്യവും വിഷ്ണുവിനെ തൃപ്തിപ്പെടുത്താറുള്ളതാണ്. വിഷ്ണു പ്രീതിക്ക് വേണ്ടിയാണ് മനുഷ്യൻ കർമ്മം ചെയ്യേണ്ടത്. മറ്റു വിധത്തിലുള്ള ഏത് പ്രവൃത്തിയും ഭൗതിക ലോകത്തിൽ ബന്ധനത്തിന് കാരണമായി തീരും. എന്തെന്നാൽ പാപകർമ്മത്തിനും പുണ്യകർമ്മത്തിനും പ്രതികരണങ്ങൾ ഏതുതരം
പ്രതികരണവും കർത്താവിനെ ബന്ധനത്തിൽപ്പെടുത്തും. അപ്പൊ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങൾക്കും നമ്മൾ പറഞ്ഞു പ്രതിപ്രവർത്തനങ്ങൾ ഉണ്ട്. പുണ്യകർമ്മം ചെയ്താലും പാപകർമ്മം ചെയ്താലും നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. കൃഷ്ണാവബോധത്തോടെ കർമ്മം നിർവഹിച്ചു കൊണ്ടിരുന്നാൽ മുക്താവസ്ഥയിലാണ്. കൃഷ്ണാവബോധത്തിലുള്ള പ്രവർത്തനങ്ങൾ കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തി നേടി ഒരാളെ ദിവ്യപ്രോക്തമായ ഭഗവത് സേവനത്തിലേക്ക് ഉയർത്തുകയും ഭഗവത്ധാമത്തിലേക്ക് എത്തിയാൻ യോഗ്യനാക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? അതിന്റെ കൺക്ലൂഷൻ എന്താണ്? കർമ്മം ചെയ്യണമെന്നുള്ളത് ഭഗവാൻ തീർത്ത് പറയാണ്. ആ കർമ്മം എങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞ വിഷ്ണുവിനായിട്ടുള്ള യജ്ഞം എന്ന നിലയിലായിരിക്കണം കർമ്മം ചെയ്യേണ്ടത്. അപ്പൊ എല്ലാ യജ്ഞങ്ങളും ഭഗവാന് വിഷ്ണുവിനെ സംതൃപ്തിക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്. വിഷ്ണുവിനെ സംതൃപ്തിപ്പെടുത്തുക എന്നുള്ളതാണ് ലക്ഷ്യം തന്നെ. അപ്പൊ മനുഷ്യൻ ഒരു ജന്മം എടുത്തു കഴിഞ്ഞാൽ കർമ്മം ചെയ്യണം എന്നുള്ളത് നിർബന്ധമാണ്. ആ കർമ്മം ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടിയിട്ടായിരിക്കണം ചെയ്യേണ്ടത്. അത് മാത്രല്ല, നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങൾക്കും, അത് പുണ്യപ്രവർത്തനങ്ങളായാലും പാപപ്രവർത്തനങ്ങളായാലും എല്ലാ പ്രവർത്തനത്തിനും എന്തുണ്ട്? പ്രതിപ്രവർത്തനങ്ങളുണ്ട്. അപ്പൊ അതിന്റെ ഫലവും നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. എങ്ങനെയല്ലെങ്കിൽ കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിച്ചില്ലെങ്കിൽ, ഭഗവാനെ സമർപ്പിച്ചിട്ടാണെങ്കിൽ ഇതൊന്നും നമുക്ക് ബാധകമല്ല. പക്ഷെ ഭഗവാനെ സമർപ്പിക്കാതെ പിന്നെ കൃഷ്ണാവബോധത്തോടല്ല പ്രവർത്തിച്ചതെങ്കിൽ സ്വാഭാവികമായിട്ട് നമ്മൾ എന്താണ്? അതിന്റെ ഫലം നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. ഭക്തിയോഗയുടെ ലേഡറാണ് പറയുന്നത്. ഇത് നമുക്ക് കുറച്ചും കൂടി എത്തിയിട്ട് പറയാം കേട്ടോ. യോഗ ലേഡർ സഹ യജ്ഞ പ്രജാ സൃഷ്ട പുരാ വാച പ്രചോപതി അനേന പ്രസവിശ്വേത മേഷാവോത്തിഷ്ട കാമധു. സൃഷ്ടിയുടെ ആരംഭത്തിൽ പ്രജാപതി ദേവന്മാരെയും മനുഷ്യരെയും ഒപ്പം തന്നെ വിഷ്ണുവിനായുള്ള യജ്ഞങ്ങളെയും ഉൽപ്പാദിപ്പിച്ച ശേഷം ഇവരെ ഇങ്ങനെ ആശീർവദിച്ചവരെ: ഈ യജ്ഞത്തെ കൊണ്ട് നിങ്ങൾ സന്തുഷ്ടരാകുക. മോക്ഷപ്രാപ്തിക്കും സുഖജീവിതത്തിനും വേണ്ടുന്നതെല്ലാം ഇതിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കും. സൃഷ്ടിയുടെ ആരംഭത്തില് പ്രജാപതി ദേവന്മാരെയും മനുഷ്യരെയും ഒപ്പം തന്നെ വിഷ്ണുവിനായുള്ള യജ്ഞങ്ങളെയും ഉൽപ്പാദിപ്പിച്ച ശേഷം ഇങ്ങനെ ആശീർവദിച്ചു. എന്താ പറഞ്ഞത്? ഈ യജ്ഞം കൊണ്ട് നിങ്ങൾ സന്തുഷ്ടരാകുക. മോക്ഷപ്രാപ്തിക്കും സുഖജീവിതത്തിനും വേണ്ടുന്നതെല്ലാം ഇതിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കും എന്ന് പറയാണ് അല്ലെ. അപ്പൊ ഭക്തരായിട്ടുള്ള ജീവാത്മാക്കൾക്ക് ഈശ്വര ധാമത്തിൽ നിന്ന് തിരിച്ചെത്താനായിട്ട് അവസരം നൽകുകയാണ് ഇവിടെ. ഭൗതിക അതായത് ഭഗവാൻ ഒരു അവസരം നൽകുകയാണ് നമുക്ക് ചെയ്യുന്നത്. ഭഗവാനുമായിട്ടുള്ള ഒരു ബന്ധം നമ്മൾ വിസ്മരിച്ചു പോയത് കൊണ്ടാണ് നമ്മൾ എന്ത് വന്നത്? ഈ ഭൗതിക ലോകത്തിൽ നമ്മൾ കിടന്ന് ഈ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ശരിക്കും ഭഗവാന്റെ ശാശ്വത രൂപമാണ്, ഭഗവാന്റെ ഒരു അംശമാണ്, അല്ലെങ്കിൽ എന്താ പറയാ, ഭഗവാന്റെ അംശമാണ്. നമ്മൾ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് എത്തേണ്ടതാണ്. മൂലസ്വരൂപമാണെന്ന് നമുക്ക് മനസ്സിലാക്കാത്തത് കൊണ്ട്, നമ്മളത് മറന്നു പോയത് കൊണ്ടാണ് നമ്മൾക്ക് എന്ത് വരുന്നത്? നമ്മൾ ഈ ഭൗതിക ലോകത്തില് പെട്ടുപോകുന്നത്. നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ ഇങ്ങനെ നടക്കുന്നത് അല്ലെ. നമ്മൾ അതില് വന്ന് എന്താ പറയാ, ഇതിൽ വന്ന് നമ്മൾ പെട്ടത്. അപ്പൊ അത് മനസ്സിലാക്കാനായിട്ട് നമുക്ക് എങ്ങനെയാണ് സാധിക്കുക? പരിശുദ്ധി ഉണ്ടെങ്കിൽ മാത്രമേ, നമുക്ക് ആ ഒരു ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ മാത്രമേ, ഭഗവാനെ കുറിച്ച് മനസ്സിലായാൽ മാത്രമാണ് നമുക്ക് അത് അറിയാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ വേദങ്ങളിലും വേദശ്ച സർവൈര അഹമേവ വേദ്യ എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാനെ അറിയാന്ന് പറഞ്ഞുള്ളതാണ് എന്ത്? എല്ലാ വേദങ്ങളുടെയും ഉദ്ദേശം തന്നെ. ഭഗവാൻ കൃഷ്ണനുമായുള്ള ബന്ധം വിസ്മരിച്ചു പോയത് കൊണ്ട് ഭൗതിക പരിമിതികളിൽ പെട്ടവരാണ് ഭക്തരായ ഈ പ്രപഞ്ചത്തിലെ ജീവാത്മാക്കളെല്ലാം. അങ്ങനെ അജ്ഞാനം കൊണ്ട് അവർക്ക് ഈ ലോകത്തിലുള്ള കാലത്തോളം ഉത്കണ്ഠ കൂടാതെ സുഖമായി ജീവിക്കാനും ശരീരം നശിച്ച ശേഷം ദൈവ സാമ്രാജ്യത്തിലേക്ക് എത്തിച്ചേരാനും കഴിയും. ഇതാണ് ബദ്ധരായ ജീവാത്മാവിന് വേണ്ടിയുള്ള സമഗ്രമായ പദ്ധതി. അങ്ങനെ യജ്ഞ അനുഷ്ഠാനം കൊണ്ടെന്നാണ് അവിടെ തെറ്റാണ് എഴുതിയിരിക്കുന്നത്. അങ്ങനെ യജ്ഞാനുഷ്ഠാനം കൊണ്ട്, യജ്ഞങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, യജ്ഞം എന്ന് വെച്ചാൽ ഭഗവാനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ചെയ്യണം. അങ്ങനെ യജ്ഞാനുഷ്ഠാനം കൊണ്ട് ഈ ലോകത്തിലുള്ള കാലത്തോളം തന്നെ ഉത്കണ്ഠ കൂടാതെ സുഖമായിട്ട് ജീവിക്കാനും ശരീരം നശിച്ച ശേഷം ദൈവ സാമ്രാജ്യത്തിലേക്ക് എത്തിച്ചേരാനും ജീവാത്മാക്കൾക്ക് കഴിയും യജ്ഞം അനുഷ്ഠിക്കുന്നതിലൂടെ. ഈ യുഗത്തില് നമുക്ക് ഇപ്പൊ പറഞ്ഞിരിക്കുന്ന യജ്ഞം എന്താണ്? ദൈവനാമോച്ചരണമാണ് വേദോപതിഷ്ഠം നൽകിയിട്ടുള്ളത്. അപ്പൊ ഇപ്പൊ നമുക്ക് പറഞ്ഞിരിക്കുന്ന യജ്ഞം, ഇത് ഈ പറഞ്ഞ യജ്ഞം നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കില്ല. പക്ഷെ നമുക്ക് കലിയുഗത്തിൽ നമുക്ക് പറഞ്ഞിരിക്കുന്ന യജ്ഞം ഏതാണ്? സങ്കീർത്തനം, ഭഗവാന്റെ നാമം ജപിക്കുക എന്നുള്ളതാണ്.
നാമസങ്കീർത്തനം, ഭഗവാന്റെ നാമം ജപിക്കുക എന്നുള്ളതാണ് നമുക്ക് കലിയുഗത്തിൽ പറഞ്ഞിരിക്കുന്ന യജ്ഞം പറഞ്ഞിരിക്കുന്നത്. ദേവാൻ ഭാവയതാനേന തേ ദേവാ ഭാവയന്തുവ പരസ്പരം ഭാവയന്ത ശ്രേയ പരമവാപ്സ്യത. ദേവന്മാർ യജ്ഞം കൊണ്ട് സന്തുഷ്ടരായാൽ നിങ്ങളെ അവർ സന്തുഷ്ടരാക്കും. ഇങ്ങനെ പരസ്പര പ്രീണനം കൊണ്ട് രണ്ടു കൂട്ടരും പരമശ്രേയസ് അനുഭവിക്കും. അപ്പൊ യജ്ഞം ആർക്ക് വേണ്ടിയിട്ടാണ്? വിഷ്ണുവിനായിട്ടാണ് സമർപ്പിക്കേണ്ടത് പറഞ്ഞു. അപ്പൊ യജ്ഞം ചെയ്തു കഴിഞ്ഞാൽ ദേവന്മാര് സന്തോഷിക്കും. അപ്പൊ ദേവന്മാർക്ക് സന്തുഷ്ടരായി കഴിഞ്ഞാൽ എന്താണ്? അവര് നമ്മളെ സന്തോഷിപ്പിക്കുന്നവർ. അപ്പൊ രണ്ടു കൂട്ടർ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യാനായിട്ട്. അപ്പൊ യജ്ഞം കൊണ്ട് സന്തുഷ്ടരായി കഴിഞ്ഞാൽ ദേവന്മാര് നിങ്ങളെ അവർ സന്തുഷ്ടരാക്കും. ഇങ്ങനെ പരസ്പര പ്രീണന കൊണ്ട് രണ്ടു കൂട്ടുകാർക്കും പരമശ്രേയസ് അനുഭവിക്കാനായിട്ട് സാധിക്കും. ദേവന്മാരുടെ പ്രീതിയും അപ്രീതിയും മനുഷ്യന്റെ യജ്ഞാനുഷ്ഠാനങ്ങളെ ആശ്രയിച്ചിരിക്കും. അപ്പൊ ദേവന്മാരുടെ പ്രീതിയും അപ്രീതിയും എങ്ങനെയാണ്? മനുഷ്യർ എങ്ങനെയാണോ യജ്ഞങ്ങൾ ചെയ്യുന്നത് അതിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. യജ്ഞങ്ങൾ ചെയ്യുമ്പോഴും സർവ്വയജ്ഞങ്ങളുടെ ഭോക്താവ് എന്ന നിലയ്ക്ക് വിഷ്ണു പൂജിക്കപ്പെടുന്നു. എല്ലാ യജ്ഞങ്ങളുടെയും പ്രധാന ഉദ്ദേശം. അപ്പൊ യജ്ഞം ചെയ്യുമ്പോ ആരാണ് പൂജിക്കപ്പെടുന്നത്? ഭഗവാനാണ് പൂജിക്കപ്പെടുന്നത്. കാരണം എല്ലാത്തിന്റെയും ഭോക്താവ് ആരാണ്? സർവ യജ്ഞങ്ങളുടെയും ഭോക്താവ് ഭഗവാനാണ്. വേദങ്ങൾ പറയുന്നു യജ്ഞാചരണം സർവകർമ്മങ്ങളെയും പവിത്രീകരിക്കും. അപ്പൊ വേദങ്ങളിൽ എന്താ പറയുന്നത്? യജ്ഞാചരണം കൊണ്ട് സർവകർമ്മങ്ങളെയും പവിത്രീകരിക്കാനായിട്ട് സാധിക്കും എന്ന് നമുക്ക് വേദങ്ങളിലൂടെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ ഒരു സൈക്കിള് പറയുന്നത് എങ്ങനെയാണ്? ഇവിടെ നമ്മള് വേദങ്ങള് നമുക്ക് ആരിൽ നിന്നാണ് ഈ വേദങ്ങൾ കിട്ടിയിട്ടുള്ളത്? വേദങ്ങൾ ആരിൽ നിന്നാണ് കിട്ടിയിരിക്കുന്നത്? വേദം ബ്രഹ്മാവിൽ നിന്ന്. ബ്രഹ്മാവിന് ആരാ കൊടുത്തത്? ഭഗവാനാണ്. അപ്പൊ വേദങ്ങൾ ആരിൽ നിന്നാ വന്നിരിക്കുന്നത്? ഭഗവാനിൽ നിന്നാണ് വന്നിരിക്കുന്നത്. വേദങ്ങളുടെ ലക്ഷ്യം ഭഗവാനെ കുറിച്ച് അറിയുക എന്നുള്ളത്. അപ്പൊ വേദങ്ങള് ഭഗവാൻ ആർക്ക് കൊടുത്തു? ബ്രഹ്മാവിന് കൊടുത്തു. ബ്രഹ്മാവ് നമുക്ക് ആ വേദങ്ങൾ തന്നു. ആ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരമാണ് എന്ത് ചെയ്യണത്? നമ്മുടെ കർമ്മങ്ങൾ ചെയ്യണത്. അപ്പൊ ഓരോരുത്തർക്കും എന്തൊക്കെ കർമ്മങ്ങൾ ചെയ്യണം, നിയത കർമ്മങ്ങൾ ഓരോരുത്തർക്കും ഏതാണ് ചെയ്യേണ്ടത് എന്നുള്ളത് നമ്മളെ വേദങ്ങളിൽ പറയുന്നുണ്ട്. അപ്പൊ അതനുസരിച്ച് നമ്മള് കർമ്മങ്ങൾ ചെയ്യും. കർമ്മങ്ങൾ ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കുന്നത്? അങ്ങനെ നമ്മൾ ഓരോരുത്തരും ആ വേദത്തിൽ എന്താണോ പറഞ്ഞിരിക്കുന്നത് അതനുസരിച്ചുള്ള കർമ്മങ്ങള് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ കർമ്മം ചെയ്തിട്ട് നമുക്ക് ദേവന്മാരെ സന്തോഷിപ്പിക്കാനായിട്ട് സാധിക്കും. നമ്മളുടെ കർമ്മം അപ്പൊ എന്താണോ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ യജ്ഞങ്ങൾ നമുക്ക് യജ്ഞങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പൊ യജ്ഞം ചെയ്യുമ്പോൾ നമുക്ക് ദേവന്മാരെ സന്തോഷിപ്പിക്കാൻ പറ്റും. അവര് സന്തോഷിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് മഴ കിട്ടും. മഴ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നമ്മളെ നിലനിൽപ്പിനുള്ള ധാന്യങ്ങളെ നമുക്ക് ഉൽപ്പാദിപ്പിക്കാനായിട്ട് സാധിക്കും. ആ ധാന്യങ്ങൾ വെച്ചുകൊണ്ട് നമ്മൾ എന്തുണ്ടാക്കും? ഭഗവാന് ഓഫർ ചെയ്യാനായിട്ടുള്ള, ഭഗവാന് നിവേദിക്കാനുള്ള ഭക്ഷണം ഉണ്ടാക്കാനായിട്ട് നമുക്ക് സാധിക്കും. അത് ആർക്ക് തന്നെ നിവേദിക്കാണ്? നമ്മള് ഭഗവാന് തന്നെ നിവേദിക്കും. അപ്പൊ ഇത് എങ്ങനെയാണ്? ഇതൊരു സർക്കിള് പോലെയാണ് അല്ലെ? ഇതൊരു സൈക്കിള് പോലെ ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഭഗവാനിൽ നിന്നാണ് ഈ വേദങ്ങൾ വന്നിരിക്കുന്നത്. ആ വേദങ്ങളെല്ലാം അനുസരിച്ചിട്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്യും. ആ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് യജ്ഞങ്ങൾ ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? മഴ പെയ്യ്ക്കാനായിട്ട് നമുക്ക് വേണ്ട മഴ കിട്ടും. ആ മഴയിലൂടെ നമുക്ക് എന്ത് ധാന്യങ്ങൾ കിട്ടും. ആ ധാന്യങ്ങൾ നമ്മൾ ഭക്ഷണമാക്കിയിട്ട് ഭഗവാന് സമർപ്പിക്കുന്നു. അത് ഭഗവാന് കിട്ടണം. അപ്പൊ ഇതൊരു സൈക്കിള് പോലെ. അപ്പൊ നമുക്ക് നന്ദി കാണിക്കാന്ന് പറയുവാണെങ്കിൽ ഭഗവാന്റെ അടുത്ത്, ഭഗവാനാണ് നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ നമുക്ക് തരുന്നത്. അപ്പൊ അതുകൊണ്ട് ഇത് ആർക്ക് തന്നെ സമർപ്പിക്കാണ്? ഭഗവാന് തന്നെ നമ്മള് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. യജ്ഞങ്ങളുടെ പ്രകടനത്തിലൂടെ വേദങ്ങൾ പറഞ്ഞിരിക്കുന്നത് പോലെ എല്ലാ പ്രവർത്തനങ്ങളും ശുദ്ധീകരിക്കപ്പെടുന്നു. യജ്ഞത്തിന്റെ പ്രകടനത്തിലൂടെ ഒരാളുടെ ഭക്ഷണ സാധനങ്ങൾ വിശുദ്ധീകരിക്കപ്പെടുന്നു. ഒപ്പം വിശുദ്ധീകരിക്കപ്പെട്ട ഭക്ഷ്യവസ്തുക്കൾ കഴിക്കുന്നതിലൂടെ അയാളുടെ നിലനിൽപ്പ് ശുദ്ധമാകുന്നു. അസ്തിത്വത്തെ ശുദ്ധീകരിക്കുന്നതിലൂടെ ബുദ്ധി ശുദ്ധമാകുന്നു. ബുദ്ധി ശുദ്ധീകരിക്കുമ്പോൾ മോക്ഷപാതയെ കുറിച്ച് ചിന്തിക്കാൻ കഴിയും. കൂടാതെ ഇവയെല്ലാം കൂടിച്ചേർന്ന് ഇന്നത്തെ സമൂഹത്തിന്റെ വലിയ ആവശ്യകതയായി കൃഷ്ണാബോധത്തിലേക്ക് നയിക്കുന്നു. അപ്പൊ കൃഷ്ണാബോധത്തിലേക്ക് നയിക്കുന്നത് എങ്ങനെയാണെന്ന് പറയുന്നത്, ഒന്ന് വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പോലെ നമ്മളെ പ്രവർത്തികൾ ശുദ്ധീകരിക്കും. യജ്ഞത്തിന്റെ പ്രകടനത്തിലൂടെ ഭക്ഷണ സാധനങ്ങൾ ശുദ്ധീകരിക്കും. ഭക്ഷ്യവസ്തുക്കൾ കഴിക്കുന്നതിലൂടെ അയാളുടെ നിലനിൽപ്പ് ശുദ്ധീകരിക്കും. അസ്തിത്വത്തെ ശുദ്ധീകരിക്കുന്നതിലൂടെ ബുദ്ധി ശുദ്ധീകരിക്കും. ബുദ്ധി ശുദ്ധീകരിക്കും മോക്ഷപാതയ്ക്ക് കുറിച്ച് അയാൾക്ക് ചിന്തിക്കാനായിട്ട് സാധിക്കും. ഇതെല്ലാം കൂട്ടിച്ചേരുമ്പോ എന്താണ്? കൃഷ്ണാബോധത്തിലേക്ക് അവരെ നയിക്കാനായിട്ട് സാധിക്കും. ഇഷ്ടാൻ ഭോഗാൻ ഹി വോ ദേവ ദാസ്യന്തേ യജ്ഞ ഭാവിതാഃ
ജീവിതത്തിൽ വിവിധങ്ങളായ ആവശ്യങ്ങളുടെ ചുമതല വഹിക്കുന്ന ദേവന്മാർ യജ്ഞത്താൽ സന്തുഷ്ടരായി ആവശ്യ വിഭവങ്ങളെല്ലാം മനുഷ്യർക്ക് നൽകും. ഈ അനുഗ്രഹങ്ങളെ അടുത്തത് ആ ദേവന്മാർക്ക് തിരിച്ചു സമർപ്പിക്കാതെ മുഴുവൻ ആസ്വദിക്കുന്നവൻ ചോരനാണ്. ഇതിലില്ല. അപ്പൊ ജീവിതത്തിൽ വിവിധങ്ങളായ ആവശ്യങ്ങളുടെ ചുമതല വഹിക്കുന്ന ദേവന്മാർ യജ്ഞത്തിൽ സന്തുഷ്ടരായി ആവശ്യ വിഭവങ്ങൾക്കുള്ളതെല്ലാം മനുഷ്യർക്ക് നൽകുന്നു പറയുന്നത്. അപ്പൊ നമ്മൾ എന്താ പറഞ്ഞത്? വിവിധ ആവശ്യങ്ങളുടെ ചുമതല വഹിക്കുന്ന ദേവന്മാർ യജ്ഞത്തിൽ സന്തുഷ്ടരായിട്ട് എല്ലാ വിഭവങ്ങളും ആർക്ക് നൽകാൻ ആവശ്യമുള്ളത് അതൊക്കെ മനുഷ്യന്മാർക്ക് നൽകും. ഈ അനുഗ്രഹങ്ങളെ ദേവന്മാർക്ക് തിരിച്ചു സമർപ്പിക്കാതെ മുഴുവൻ ആസ്വദിക്കുന്നവൻ ആരാണ്? ചോരനാണ്. അപ്പൊ നമുക്കിവിടെ എല്ലാ കാര്യങ്ങളും നടത്തി തരുന്നത് ആരാണ് ശരിക്കും? ആരാണ്? ഭഗവാൻ. തരുന്നത് അല്ലെ? കാരണം ഭഗവാനാണ് സുപ്രീം പേഴ്സണാലിറ്റി പറയുന്നു. പക്ഷെ ഭഗവാന്റെ അണ്ടറിൽ ആരുണ്ട്? കുറെ ദേവന്മാരുണ്ട് അല്ലെ? ആ ഭഗവാന്റെ അണ്ടറില് വിവിധ ആവശ്യങ്ങളുടെ ചുമതല വഹിക്കുന്ന ദേവന്മാരുണ്ട് കുറെ. ആ ദേവന്മാര് എന്താ ചെയ്യണ? ആവശ്യ വിഭവങ്ങളെല്ലാം മനുഷ്യർക്ക് നൽകുന്നത് പറഞ്ഞു. അപ്പൊ നമുക്ക് അതിൽ നിന്ന് എന്താ മനസ്സിലായത്? നമുക്ക് മനസ്സിലായ സുപ്രീം പേഴ്സണാലിറ്റി ഭഗവാനാണ്. ഭഗവാന്റെ അണ്ടറിൽ കുറെ ദേവന്മാരുണ്ട്. അവര് ഓരോരുത്തരും എന്താ ചെയ്യണത്? ഓരോ കാര്യങ്ങളുടെ ചുമതല ഏറ്റെടുത്തിരിക്കുക. അതായത് നമുക്ക് ഉദാഹരണം നമ്മളുടെ പ്രധാനമന്ത്രി എടുത്തു കഴിഞ്ഞാൽ പ്രധാനമന്ത്രി മെയിൻ ഓഫീസിൽ മെയിൻ ആയിട്ട് പ്രധാനമന്ത്രി ഉണ്ടാവും. ആ പ്രധാനമന്ത്രി അണ്ടറിൽ കുറെ സ്റ്റാഫുകൾ ഉണ്ടാവും അല്ലെ? അപ്പൊ നമ്മള് അതേപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് പ്രധാനമന്ത്രിയോട് പറയാം. അതല്ലെങ്കിൽ താഴെയുള്ള സ്റ്റാഫുകളോട് പറഞ്ഞെന്താണ്? ചിലപ്പോ ഒരു 2-3 സ്റ്റെപ്പ് കഴിഞ്ഞിട്ടായിരിക്കും നമുക്ക് എവിടേക്ക് എത്താൻ സാധിക്കുന്നത്? അവിടേക്ക് പ്രധാനമന്ത്രിയുടെ അടുത്തേക്ക് എത്താനായിട്ട് സാധിക്കുന്നത്. അപ്പോഴേക്കും നമ്മളെ ചിലപ്പോ ആവശ്യങ്ങൾ തീർന്നിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം? നേരെ അവരെ നോക്കാതെ നമുക്ക് നേരെ എങ്ങോട്ട് ചെയ്യാൻ സാധിക്കും? നേരെ ഡയറക്റ്റ് പ്രധാനമന്ത്രിയായിട്ട് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ഭഗവാനാണ് സുപ്രീം പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ പല ആവശ്യങ്ങളും പലതും ചുമതല വഹിക്കുന്ന ദേവന്മാര് ഉണ്ടാവുമല്ലോ. പല ആവശ്യങ്ങളിലും ചുമതല വഹിക്കുന്ന ദേവന്മാരാണ്. അപ്പൊ ഈ വിഭവങ്ങളൊക്കെ മനുഷ്യർക്ക് അവർ നൽകും എന്ന് പറഞ്ഞു. അപ്പൊ എല്ലാ ദേവന്മാരൊക്കെ എന്താണ് ചെയ്യുന്നത്? യജ്ഞം കൊണ്ട് സന്തുഷ്ടരായിട്ട് അതൊക്കെ അവർ ആർക്ക് നൽകാണ്? മനുഷ്യർക്ക് നൽകാണ്. കാരണം അവരുടെയും കൂടി ദേവനായിട്ടുള്ള നാഥനായിട്ടുള്ള ഭഗവാനെയാണ് നമ്മൾ ആരാധിക്കുന്നത്. അപ്പൊ നമ്മളിൽ സന്തുഷ്ടരായിട്ട് അവര് നമുക്ക് എല്ലാതും തരികയാണ് ചെയ്യുന്നത്. ഭഗവാന്റെ മാഹാത്മ്യം അറിയാത്തവർക്കാണ് ദേവന്മാർക്കുള്ള യജ്ഞം വിധിക്കപ്പെട്ടിരിക്കുന്നത്. സാധാരണ മനുഷ്യർക്ക് പഞ്ചമഹായജ്ഞങ്ങൾ എന്ന് പറയുന്ന യജ്ഞങ്ങൾ ഒഴിച്ചുകൂടാനാവാത്തതാണ്. ജീവിതത്തിന് അത്യാവശ്യമായ ചൂട്, വെളിച്ചം, വെള്ളം, വായു, സൂര്യപ്രകാശം, നിലാവ്, മഴ ഇവയൊന്നും തന്നെ മനുഷ്യന് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്നതല്ല. അപ്പൊ ഭഗവാന്റെ മാഹാത്മ്യം അറിയാത്തവർക്കാണ് എന്ത് ചെയ്യുന്നത്? യജ്ഞം വിധിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പൊ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്കറിയാം എന്താണ്? നമുക്ക് എല്ലാതും ആർക്കാണ് സമർപ്പിക്കാനുള്ളത്? ഭഗവാന് മാത്രമാണ് നമുക്ക് സമർപ്പിക്കാനുള്ളത്. മറ്റുള്ളവര് ഭഗവാന്റെ ആജ്ഞാനുസാരികളാണ്. ഭഗവാന്റെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കാനുള്ളവരാണ് ഇവരെല്ലാവരും. പിന്നെ സാധാരണ മനുഷ്യർക്ക് എന്താണ്? പഞ്ചമഹായജ്ഞങ്ങൾ എന്ന് പറയുന്ന യജ്ഞങ്ങള് ഒഴിച്ചുകൂടാനാവാത്തതാണെന്നാണ് പറഞ്ഞത്. മറ്റു സാധാരണക്കാർക്ക് പഞ്ചമഹായജ്ഞങ്ങള് ഒഴിച്ചുകൂടാനാവാത്തതാണ്. ജീവിതത്തിന് അത്യാവശ്യമായ ചൂട്, വെളിച്ചം, വെള്ളം, വായു, സൂര്യപ്രകാശം, നിലാവ്, മഴ ഇവയൊന്നും തന്നെ മനുഷ്യനെ ഉൽപ്പാദിപ്പിക്കാനായിട്ട് സാധിക്കുന്നില്ല. അപ്പൊ നമുക്ക് വേണ്ട വെള്ളം കിട്ടുന്നതും വായു കിട്ടുന്നതും സൂര്യപ്രകാശം കിട്ടുന്നതും മഴ കിട്ടുന്നതും നിലാവ് കിട്ടുന്നതും ഒക്കെ എങ്ങനെയാണ്? ഈ ദേവന്മാര് ധ്രുവാണ് കിട്ടുന്നത് അല്ലെ? അപ്പൊ അഗ്നിദേവനുണ്ട്, വരുണദേവനുണ്ട്, പിന്നെ ആരാണ്? സൂര്യദേവനുണ്ട്. പിന്നെ അങ്ങനെ ഓരോന്നിനും ഓരോ ദേവന്മാരുണ്ട്. ഇതൊക്കെ ഭഗവാൻ അപ്പൊ എന്താണ്? ഭഗവാൻ കൊടുത്തിരിക്കുന്ന ഓരോ പോസ്റ്റുകളാണ്. ഓരോരുത്തരെ അപ്പോയിന്റ്മെന്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പൊ എല്ലാ കാര്യങ്ങളും നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ആര് ചെയ്തു തരാണ്? സമയാസമയങ്ങളിൽ അവർ ചെയ്തു തരാണ്. അപ്പൊ ഇതൊന്നും ആർക്ക് ഉൽപ്പാദിപ്പിക്കാൻ സാധ്യമല്ല? മനുഷ്യർക്ക് ഉൽപ്പാദിപ്പിക്കാനായിട്ട് സാധ്യമല്ല. പഞ്ചമഹായജ്ഞം എന്ന് പറഞ്ഞാൽ ഞാനിവിടെ വിട്ടുപോയിട്ടത് എന്താന്നുള്ളത് ഞാൻ പറഞ്ഞു തരട്ടെ. അതൊന്ന് അത് 5 ദേവന്മാരെ കുറിച്ച് പറയണെന്നാണ് എന്റെ ഒരു ഓർമ്മ. പക്ഷെ എന്നാലും അതൊന്ന് ക്ലിയർ ആക്കിയിട്ട് പറഞ്ഞു കേട്ടോ. ഒന്നും കൂടി സംശയം നോക്കട്ടെ. അറിയാം ആർക്കെങ്കിലും? കേട്ടിട്ടുണ്ടോ? ഹരേ കൃഷ്ണ. ഇല്ല ഇവിടെ
കേട്ടിട്ടില്ല മാതാജി, അറിയില്ല. അറിയില്ല മാതാജി. ഇല്ല, ഞാൻ ചോദിച്ചിട്ട് ഞാനപ്പോ അത് പറയട്ടോ. ഞാൻ എനിക്ക് ഒന്നും കൂടി അത് ചോദിക്കട്ടെ, ക്ലിയർ ആക്കട്ടെ. എന്റെ സംശയം അത് തീർക്കട്ടെ. മാംസം ഇവിടെ പറയുന്നുണ്ട്. വേദങ്ങളിൽ പലതരത്തിലുള്ള യജ്ഞങ്ങൾ നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. വിവിധ ദേവന്മാരുടെ പൂജകളും പൂജകരുടെ വിവിധ സ്വഭാവ ഗുണങ്ങൾക്കനുസരിച്ച് നിർവഹിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ മാംസബുക്കുകൾ ഭൗതിക പ്രകൃതിയുടെ രൗദ്രഭാവത്തിന്റെ മൂർത്തീകരണമായ കാളിയാണ് പൂജിക്കുന്നത് അല്ലെ. മാംസബുക്കുകാർ നമുക്കറിയാം, അത് കാളിയെ പൂജിക്കുന്നതാണ്. പിന്നെ ദേവിയുടെ മുന്നിൽ ജന്തുബലി ചെയ്യാമെന്ന് വിധിയുണ്ട്. ഇതില് നമ്മളെ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞതിനെ പറ്റി പറയാനുണ്ട്. സാത്വിക ഗുണമുള്ളവർക്ക് ദിവ്യമായ വിഷ്ണു പൂജയാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് നമ്മളെ ഇതും എന്തിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുകയാണ്, നമ്മളെ ഈ ത്രിഗുണങ്ങൾ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അപ്പൊ സാത്വിക ഗുണത്തിലുള്ളവർ എന്താണ്, വിഷ്ണു പൂജയിലാണ് അവർ ചെയ്യുന്നത്. എന്നാൽ അന്ത്യവിശകലനത്തിൽ എല്ലാ യജ്ഞങ്ങളും അതീന്ദ്രിയ ഭാവത്തിലേക്ക് ക്രമേണ ഉയർത്താനുള്ളത് തന്നെയാണ്. സാധാരണ മനുഷ്യർക്ക് പഞ്ചമഹായജ്ഞങ്ങൾ എന്ന് പറയുന്ന യജ്ഞങ്ങളെങ്കിലും ഒഴിച്ചുകൂടാത്തതാണ്. അപ്പൊ അത് എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് ആരൊക്കെയാണ് വരുന്നത്? ഗണപതി വരുന്നുണ്ട്, ദേവി വരുന്നുണ്ട്, പിന്നെ ശിവൻ വരുന്നുണ്ട്, വിഷ്ണു, അങ്ങനെയാണ് എൻ്റെ ഒരു ഓർമ്മ. പക്ഷെ എന്നാലും ഞാനതൊന്ന് ക്ലിയർ ആക്കിയിട്ട് പറഞ്ഞു തരാം കേട്ടോ. അങ്ങനെ നമ്മുടെ ജീവിതം ഈശ്വരദത്തങ്ങളായവയെ ആശ്രയിച്ചിരിക്കുന്നു. ഈശ്വരദത്തങ്ങളായ വിഭവങ്ങളെ ഇന്ദ്രിയ തൃപ്തിക്കായി മാത്രം ഉപയോഗിച്ചുകൊണ്ട് ആത്മസാക്ഷാത്കാരം നേടാൻ ശ്രമിക്കാതെ ഭൗതിക അസ്തിത്വത്തിൽ അധികം കുടുങ്ങി പോകുന്നവർക്ക്, ചോരന്മാർക്ക് അനുയോജ്യമായ ശിക്ഷ പ്രകൃതി നിയമമനുസരിച്ചും കിട്ടും. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? ഈശ്വരദത്തങ്ങളായ വിഭവങ്ങൾ. നമ്മൾ പറഞ്ഞു, നമ്മളുടെ ജീവിക്കാൻ വേണ്ടിയിട്ട് എല്ലാതും ആര് സൃഷ്ടിച്ചിട്ടുണ്ട്? ഭഗവാൻ സൃഷ്ടിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളത് ഉപയോഗിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളത് ഭഗവാന് സമർപ്പിക്കാതെ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ ചോരന്മാരാണെന്ന് പറയുന്നത്. നമ്മളത് ചോരന്മാരാണ്. പക്ഷെ നമ്മളത് സ്വീകരിക്കുമ്പോൾ എപ്പോഴും നമ്മൾ എങ്ങനെയാ ചെയ്യേണ്ടത്? ഭഗവാന് സമർപ്പിച്ചിട്ടായിരിക്കണം നമ്മളത് ഉപയോഗിക്കേണ്ടത്. അല്ലെങ്കിൽ നമ്മളെ ചോരന്മാരെന്ന് പറയുന്നത് മാത്രമല്ല, അനുയോജ്യമായ ശിക്ഷ പ്രകൃതി നിയമം അനുസരിച്ച് നമുക്ക് ലഭിക്കുകയും ചെയ്യും. യജ്ഞശിഷ്ടാശിനോ സന്തോ മുച്യന്തേ സർവ കിൽബിഷൈഹി പൂഞ്ചതേ തേ തുഖം പാപ പച്യന്താത്മ പച്യന്ത്യാത്മകാരണാത്. യജ്ഞത്തിൽ നിവേദിക്കപ്പെടുന്ന അന്നം ഭക്ഷിക്കുന്നത് കൊണ്ട് ഭഗവത് ഭക്തന്മാർ സർവ്വ പാപങ്ങളിൽ നിന്നും മുക്തരാകുന്നു. സ്വയം ആസ്വദിക്കാൻ വേണ്ടി മാത്രം ഭക്ഷണം ഉണ്ടാക്കുന്നവർ പാപത്തെയാണ് ഭുജിക്കുന്നത്. അപ്പൊ യജ്ഞത്തിൽ നിവേദിക്കുന്ന അന്നം ഭക്ഷിക്കുന്നത് കൊണ്ട് മാത്രം ഭക്തന്മാർക്ക് എന്താണ്? പാപങ്ങളിൽ നിന്നും മുക്തരാകാനായിട്ട് സാധിക്കും. സ്വയം ഭക്ഷണം ഉണ്ടാക്കിയിട്ട് അത് സ്വന്തം ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുന്നവരെന്താണ്? പാപത്തിനെയാണ് ഭുജിക്കുന്നതെന്ന് പറഞ്ഞത്. അപ്പൊ ഭഗവാന് നിവേദിച്ച് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ നമ്മൾ പാപങ്ങളിൽ നിന്ന് മുക്തരാകും. നേരെ മറിച്ച് നമ്മള് ഭഗവാനെ നിവേദിക്കാതെ നമ്മളെ സന്തോഷത്തിനാണ് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുന്നെങ്കിലോ നമ്മൾ പാപത്തെയാണ് ഭുജിക്കുന്നത്. ഭഗവാൻ ഭക്തന്മാർ എപ്പോഴും കൃഷ്ണനിൽ പ്രേമബദ്ധരാകിയാൽ ഭഗവാനെ നിവേദിക്കാതെ യാതൊന്നും സ്വീകരിക്കുകയില്ല. അപ്പൊ സാധാരണ ഭഗവാന്റെ ഭക്തന്മാരെന്താണ്? എല്ലാ കാര്യങ്ങളും എന്ത് ചെയ്യുമ്പോഴും ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട്, ഭഗവാന് പ്രേമബദ്ധരാകിയാൽ തന്നെ എല്ലാം ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് എന്തുണ്ടാകുന്നില്ല? അവര് ഭഗവാന് സമർപ്പിക്കാതെ യാതൊന്നും സ്വീകരിക്കുന്നേ ഇല്ല. അവര് തനിക്ക് മാത്രമായോ ഇന്ദ്രിയ സന്ദർപ്പണത്തിനോ ആഹാരം ഉണ്ടാക്കുന്നവര് ചോരന്മാരാണെന്ന് മാത്രമല്ല, പലവിധത്തിലുള്ള ഇതെന്താ നോക്കട്ടെ, മിസ്റ്റേക്ക് ഉണ്ട് ഇതില് കുറെ അല്ലെ. പാപഭോക്താക്കളും കൂടിയാണ്. പാപഭോക്താക്കൾ നട്ടവിടെ ഇത് വായിച്ച ചോരന്മാരാണെന്ന് മാത്രമല്ല, പല വിധത്തിലുള്ള പാമോപതാക്കളും ബാബു എന്നൊക്കെ എന്തൊക്കെ എഴുതി വെച്ചു ഭോക്താക്കളും കൂടിയാണ്. അപ്പൊ നമ്മൾ ഇന്ദ്രിയ സന്ദർപ്പണത്തിന് ഇന്ദ്രിയ സന്ദർപ്പണത്തിനോ ആഹാരം ഉണ്ടാക്കുന്നവര് ചോരന്മാരാണെന്ന് പറയും. അപ്പൊ നമ്മളുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആഹാരം ഉണ്ടാക്കുന്നെങ്കിൽ നമ്മൾ ചോരന്മാരാണ്. അപ്പൊ അങ്ങനെ ഉള്ളവര് എന്താണ് ചെയ്യുന്നത്? ചോരന്മാരാണെന്ന് മാത്രമല്ല, പല വിധത്തിലുള്ള പാപഭോക്താക്കളും കൂടിയാണ് അവരെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അതിനാൽ എല്ലാവിധത്തിലും സന്തുഷ്ടരാകണമെങ്കിൽ മനുഷ്യർ പൂർണ്ണമായിട്ട് എന്ത് സ്വീകരിക്കണം? കൃഷ്ണാവബോധത്തില്
കൃഷ്ണാവബോധം സ്വീകരിച്ചാല് പ്രയാസമില്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നമ്മളുടെ പരിശുദ്ധിയായിട്ട് നമുക്ക് പരിവർത്തനം വരുത്താനായിട്ട് സാധിക്കും. നമ്മളിൽ മാറ്റം ഉണ്ടാക്കാനായിട്ട്, ആത്മാവിനെ സാക്ഷാത്കാരത്തിലേക്ക് എത്തിക്കാനായിട്ട് നമുക്ക് സാധിക്കും. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സുഖവും ശാന്തി ഉണ്ടാക്കാനായിട്ട് സാധിക്കും. കൃഷ്ണാവബോധത്തിലൂടെ മാത്രമേ നമുക്കതിന് സാധിക്കുള്ളൂ. അന്നാത് ഭവന്തി ഭൂതാനി പർജന്യാദന്ന സംഭവഃ യജ്ഞാത് ഭവതി പർജന്യോ യജ്ഞ കർമാ സമുദ്ഭവഃ. എല്ലാ ജീവജാലങ്ങളും ധാന്യങ്ങൾ കൊണ്ട് ജീവിക്കുന്നു. അതാകട്ടെ മഴ മൂലമുണ്ടാകുന്നു. മഴ യജ്ഞത്തിൽ നിന്നുണ്ടാകുന്നു. യജ്ഞങ്ങൾ വിധിപ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്നും. അപ്പൊ എല്ലാ ജീവജാലങ്ങളും എങ്ങനെ ജീവിക്കുന്നത്? ധാന്യങ്ങൾ കൊണ്ടാണ് എല്ലാം ജീവിക്കുന്നത്. ധാന്യങ്ങൾ എവിടെ നിന്നാണ് ഉണ്ടാക്കുന്നത്? അത് മഴ മൂലമാണ് ഉണ്ടാകുന്നത്. മഴയാണെങ്കിലോ യജ്ഞങ്ങളിൽ നിന്നുണ്ടാകുന്നു. യജ്ഞങ്ങള് വിധിപ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്നുണ്ടാകുന്നത്. അപ്പൊ എന്താ ഇവിടെ പറഞ്ഞത്? എല്ലാ എല്ലാ ജീവജാലങ്ങൾക്കും ജീവിക്കാൻ എന്താവശ്യമാണ്? ധാന്യം ആവശ്യമാണ്. അത് എങ്ങനെയാ ഉണ്ടാകുന്നത്? മഴ മൂലം. മഴ യജ്ഞത്തില്, യജ്ഞം വിധിപ്രകാരമുള്ള കർമ്മങ്ങൾ. ഇപ്പൊ ഇത്തിരി നേരത്തെ നമ്മൾ സൈക്കിൾ കണ്ടില്ലേ? അതാണ് പറഞ്ഞത് ഇപ്പൊ. അപ്പൊ അതിന് നമുക്ക് എന്താ മനസ്സിലാവുന്നത്? എല്ലാ കർമ്മങ്ങൾ അനുസരിച്ചാണ്, നമുക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ അനുസരിച്ച് നമ്മൾ യജ്ഞം ചെയ്യുമ്പോൾ മഴയുണ്ടാകും. ആ മഴ മൂലം നമുക്ക് ധാന്യങ്ങൾ കിട്ടും. ആ ധാന്യങ്ങൾ കൊണ്ടാണ് ആര് ജീവിക്കുന്നത്? ജീവജാലങ്ങൾ ജീവിക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അതെല്ലാം നമ്മൾ ഭഗവാന് സമർപ്പിക്കണം. ഭഗവാന് സമർപ്പിച്ചിട്ട് വേണം നമ്മളത് ഉപയോഗിക്കാനായിട്ട്. കാരണം ഭഗവാനാണ് നമുക്കത് തരുന്നത്. അപ്പൊ അത് നമ്മൾ ഭഗവാന് സമർപ്പിച്ചിട്ട് വേണം നമ്മൾ ഉപയോഗിക്കാനായിട്ട്. ഇതിലെന്താ പറഞ്ഞ? മനുഷ്യന് യോഗ്യമായത് ധാന്യങ്ങളും പച്ചക്കറികളുമാണ്. അതുകൊണ്ട് കൃഷി ഭൂമിയിലെ ഉൽപ്പന്നങ്ങളെയാണ്, ഫാക്ടറിയിലെ ഉൽപ്പന്നങ്ങളല്ല നിലനിൽപ്പിനായി നമുക്ക് ആശ്രയിക്കേണ്ടി വരുന്നത്. കൃഷിഭൂമിയിലെ ഉൽപാദനം മഴയെ ആശ്രയിച്ചിരിക്കും. മഴ സൂര്യചന്ദ്രൻ വരുണൻ മുതലായ കിങ്കരന്മാരെയും. യജ്ഞങ്ങൾ ചെയ്യുന്നത് കൊണ്ട് ഭഗവാനെ പ്രസാദിപ്പിക്കാം. ചെയ്യാതിരുന്നാൽ ദുർഭിക്ഷം അനുഭവപ്പെട്ടേക്കാം. അത് പ്രകൃതിയുടെ നിയമമാണത്. കലിയുഗത്തിലേക്ക് വിധിക്കപ്പെട്ട യജ്ഞം സങ്കീർത്തന യജ്ഞമാണ്. കൃഷ്ണ ഭഗവാനെ പൂജിക്കുമ്പോൾ അവിടുത്തെ വിഭിന്ന അവയവങ്ങൾ മാത്രമായ ദേവന്മാരും സ്വാഭാവികമായി പൂജിക്കപ്പെടുന്നു. എന്താ പറഞ്ഞൂടെ? അതെന്താ പറഞ്ഞത്? ഭഗവാനെ പൂജിക്കുമ്പോ മറ്റുള്ളവരുടെ ഇപ്പൊ എന്താ പറഞ്ഞത്? വിഭിന്ന അവയവങ്ങളും പൂജിക്കപ്പെടുന്നു എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താണ്? ദേവന്മാർക്കും പൂജ ചെയ്യുന്ന പോലെ. ദേവന്മാർക്കും പൂജ ചെയ്യും. ദേവന്മാർക്ക് അതിന്റെ പൂജന്റെ ഫലം കിട്ടുന്നു. ദേവന്മാരെ പൂജിക്കുന്നത് കൃഷ്ണ ഭഗവാനെ പൂജിക്കുമ്പോ ഭഗവാന്റെ അവിടുത്തെ വിഭിന്ന അവയവങ്ങൾ മാത്രമായ ദേവന്മാരും സ്വാഭാവികമായി പൂജിക്കപ്പെടുന്നു പറയാം. അപ്പൊ ഭഗവാനെ മാത്രം പൂജിച്ചാൽ മതി എന്നാ പറയണ അല്ലെ? കാരണം നമ്മള് ഒന്നാമത്തെ ലെവലിൽ നമ്മൾ നോക്കിയിട്ടുണ്ടാവുന്നു. ഭഗവാന്റെ വിശ്വരൂപം കണ്ടതായിട്ട് ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ഉണ്ട്. ഇതിലെന്താണ്? എല്ലാ ദേവന്മാരും ആരിലുണ്ട്? ഭഗവാനിലുണ്ട്. അതായത് എല്ലാവരും ഭഗവാന്റെ തന്നെ അംശമാണ്. ഭഗവാനിൽ നിന്നാണ് എല്ലാവരും വന്നിരിക്കുന്നത്. എല്ലാവരുടെ ഉറവിടം ആരാണ്? ഭഗവാനാണ്. അപ്പൊ നമുക്ക് ഓരോരുത്തരെയും പ്രത്യേകമായിട്ട് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല? ആരാധിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഭഗവാനെ പൂജിച്ചാൽ തന്നെ നമുക്ക് എല്ലാവരെയും പൂജിച്ച പോലെയാണ്. അപ്പൊ നമ്മളിപ്പോ ഒരു ചെടിയുടെ കടയ്ക്കല് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ അതിന്റെ എല്ലാ ഭാഗത്തേക്കും എത്തും. അതേപോലെ തന്നെയാണ് ഭഗവാനെ മാത്രം നമ്മൾ എന്ത് ചെയ്താൽ മതി? പ്രസാദിപ്പിച്ചാൽ മതി. അപ്പൊ നമുക്ക് ലഭിക്കുന്ന ഓരോ വസ്തുക്കളും നമ്മൾ എന്ത് ചെയ്യണം? ഭക്ഷ്യയോഗമാക്കി നമ്മളത് ആർക്ക് സമർപ്പിക്കണം? ഭഗവാന് സമർപ്പിച്ചിട്ട് വേണം നമ്മളത് ഉപയോഗിക്കാനായിട്ട്. കാരണം നമുക്ക് ഈ വർഷത്തിന് ഉപയോഗിക്കുന്ന എല്ലാ വസ്തുക്കളും നമുക്ക് എങ്ങനെ കിട്ടുന്നതാണ്? ഭഗവാന്റെ ഈ കിങ്കരന്മാരിൽ നിന്ന്, ഭഗവാന്റെ ഈ സപ്പോർട്ടേഴ്സിൽ നിന്നാണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ അവരിപ്പോ സൂര്യനും ചന്ദ്രനും വരുണനും അവരൊക്കെ നമുക്ക് തരണം. അപ്പൊ നമ്മൾ പ്രത്യേകം സൂര്യനോട് നന്ദി പറയേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ ചന്ദ്രനോട് നന്ദി പറയേണ്ട ആവശ്യമില്ല. നമുക്ക് എന്ത് ചെയ്താൽ മാത്രം മതി? ഭഗവാനെ മാത്രം ആരാധിച്ച് ഭഗവാനോട് മാത്രം പറഞ്ഞാൽ മതി. അപ്പൊ ഭഗവാനെ പ്രസാദിപ്പിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഓൾറെഡി പ്രസാദിക്കും. പക്ഷെ അവരെ പ്രസാദിപ്പിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ പ്രസാദിക്കണമെന്നില്ല. പക്ഷെ ഭഗവാനെ പ്രസാദിപ്പിച്ചു കഴിഞ്ഞാൽ അവര് പ്രസാദിക്കും. കർമ്മ ബ്രഹ്മോദ്ഭവം വിധി ബ്രഹ്മാക്ഷര സമുദ്ഭവം തസ്മാ സർവഗതം ബ്രഹ്മ നിത്യം യജ്ഞേ പ്രതിഷ്ഠിതം. വേദങ്ങളിൽ നിയന്ത്രിത കർമ്മവിധികൾ വിവരിച്ചിട്ടുണ്ട്. പരമദിവ്യാത്മ പുരുഷനിൽ നിന്ന് നേരിട്ട് ഉത്ഭവിച്ചതാണ് വേദങ്ങൾ. അതിനാൽ സർവ്വവ്യാപകമായ അതീന്ദ്രിയ സത്ത യജ്ഞ കർമ്മങ്ങളിലാണ് എന്നും കുടികൊള്ളുന്നത്. അപ്പൊ വേദങ്ങളില് നിയന്ത്രിതമായിട്ടുള്ള കർമ്മവിധികൾ വിവരിച്ചിട്ടുണ്ട്. നമ്മൾ പറഞ്ഞു നമ്മൾ ഓരോന്നും പ്രവർത്തിക്കുന്നത് എങ്ങനെയാണ്? നമ്മളെ വേദങ്ങളിൽ
പറഞ്ഞിരിക്കുന്ന പ്രകാരമാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അപ്പൊ പരമദിവ്യോത്തമ പുരുഷനിൽ നിന്ന് നേരിട്ട് ഉത്ഭവിച്ചതാണ് വേദങ്ങൾ. വേദങ്ങളുടെ സൃഷ്ടാവ് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. വേദങ്ങൾ അറിയാന്ന് വെച്ചാൽ ആരെ കുറിച്ച് അറിയാന്നാണ് അർത്ഥം? ഭഗവാനെ കുറിച്ച് തന്നെ മനസ്സിലാക്കാന്നുള്ളതാണ്. അതിനാൽ അതീന്ദ്രിയ സത്ത യജ്ഞ കർമ്മങ്ങളിലാണ് എന്നൊന്നും കുടികൊള്ളുക. അപ്പൊ നമ്മള് യജ്ഞങ്ങളും കർമ്മങ്ങളും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. കലിയുഗത്തിൽ പറഞ്ഞിരിക്കുന്ന യജ്ഞം എന്താണ്? ഹരിനാമ സങ്കീർത്തനം. കർമ്മമായ നിർദ്ദേശങ്ങളുടെ സമാഹാരമാണ് വേദങ്ങൾ. ഉപദിഷ്ടമല്ലാത്ത കർമ്മം വികർമ്മം ആധികാരികമല്ലാത്തതും പാപകരവുമാകുന്നു. കർമ്മത്തിന്റെ പ്രതികരണങ്ങളിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ വേദവിധി അനുസരിച്ച് പ്രവർത്തിക്കണം. ദിവ്യോത്തമ പുരുഷന്റെ ശ്വാസോച്ഛ്വാസത്തിൽ നിന്ന് നേരിട്ട് രൂപം കൊണ്ടതാണ് വേദനിർദ്ദേശങ്ങൾ. ഓരോ ഇന്ദ്രിയത്തിലൂടെയും മറ്റ് ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തികൾ ചെയ്യാൻ ഭഗവാന് പ്രയാസമില്ല. ഭൗതിക സുഖാസ്വാദനത്തിൽ ആസക്തരായ ഭക്താത്മാക്കളെ അവരുടെ വഴിപിഴച്ച ആഗ്രഹങ്ങൾ നിറവേറ്റി മിഥ്യാസുഖങ്ങൾ അനുഭവിച്ച ശേഷം ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചെത്താൻ ഉതകുന്ന വിധത്തിലുള്ളവയാണ് വേദങ്ങളുടെ നിർദ്ദേശങ്ങൾ. വൈദിക നിർദ്ദേശങ്ങൾ അനുഷ്ഠിക്കാൻ കഴിവില്ലാത്തവർക്കും കൃഷ്ണാവബോധത്തിന്റെ സിദ്ധാന്തങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കാം. വൈദിക യജ്ഞാനുഷ്ഠാനങ്ങളുടെ ഫലം ചെയ്യും. അപ്പോ നമ്മൾ എന്താ പറഞ്ഞത്? പറഞ്ഞത് എന്താണ്? എല്ലാ വേദങ്ങളും ഭഗവാനിൽ നിന്നാണ് വരുന്നത്. എല്ലാതും നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും, അത് കർമ്മമായാലും അകർമ്മമായാലും വികർമ്മമായാലും, അതായത് സകാമകർമ്മം ചെയ്താലും ഭഗവാന് വേണ്ടിയിട്ട് കർമ്മം ചെയ്താലും ശാസ്ത്രത്തിന് വിരുദ്ധമായിട്ട് കർമ്മം ചെയ്താലും നമ്മളുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ കർമ്മം ചെയ്താലും അത് പാപകർമ്മം ഉണ്ടാവും, പുണ്യകർമ്മം ഉണ്ടാവും. ആ കർമ്മത്തിന്റെ പ്രവർത്തനങ്ങളിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? വേദവിധി അനുസരിച്ചായിരിക്കണം പ്രവർത്തിക്കേണ്ടത്. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങള് ഭഗവാന് സമർപ്പിച്ചിട്ടായിരിക്കണം ചെയ്യേണ്ടത്. ഇപ്പൊ വേദങ്ങൾ എങ്ങനെയാ വന്നത്? ഭഗവാന്റെ ശ്വാസത്തിൽ നിന്നാണ് വേദങ്ങൾ വന്നിരിക്കുന്നത്. ആ വേദങ്ങള് വന്നത് ശ്വാസത്തിൽ നിന്നാണ്. ഭഗവാന്റെ ഇന്ദ്രിയത്തിന്റെ പ്രത്യേകത എന്താണ്? നമ്മുടെ ഇന്ദ്രിയങ്ങൾ എങ്ങനെയാണ്? നമ്മൾക്ക് കണ്ണുകൊണ്ട് മാത്രമേ കാണാൻ സാധിക്കുള്ളൂ, കൈകൊണ്ട് കാണാൻ സാധിക്കില്ല. അതേപോലെ തന്നെ കാല് വേണം നമുക്ക് നടക്കാനായിട്ട്, അല്ലാതെ നമുക്ക് കൈകൊണ്ട് നടക്കാൻ സാധിക്കില്ല. പക്ഷെ ഭഗവാന്റെ എന്താണ്? ഓരോ ഇന്ദ്രിയത്തിനും മറ്റു ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തികൾ ചെയ്യാനായിട്ട് യാതൊരു പ്രയാസവുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാന് എല്ലാ ഇന്ദ്രിയങ്ങളും മറ്റെല്ലാ പ്രവർത്തികളും ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോ ഭൗതിക സുഖാസ്വാദനത്തിൽ ആസക്തരായ ഭക്താത്മാക്കളെ അവരുടെ വഴിപിഴച്ച ആഗ്രഹങ്ങൾ നിറവേറ്റി മിഥ്യാസുഖങ്ങൾ അനുഭവിച്ച ശേഷം ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചെത്താൻ ഉതകുന്ന വിധത്തില്. അപ്പൊ വേദത്തില് പറഞ്ഞിരിക്കുന്ന പ്രകാരം നമ്മള് ചെയ്യുമ്പോ, നമ്മളുടെ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചെത്താനായിട്ട് സാധിക്കും. അങ്ങനെ വേദാനുഷ്ഠാനങ്ങളിൽ പറഞ്ഞിരിക്കുന്ന രീതിയിൽ നമ്മൾ അനുസരിക്കാൻ കഴിവില്ലാത്തവർക്കും കൃഷ്ണാവബോധത്തിന്റെ സിദ്ധാന്തങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കാം. വൈദിക വിജ്ഞാനങ്ങളുടെ യജ്ഞാനുഷ്ഠാനങ്ങളുടെ ഫലം ചെയ്യും. അപ്പൊ ഭൗതികമായിട്ടുള്ള നമ്മൾ പറഞ്ഞത് ഈ വൈദിക ഗ്രന്ഥങ്ങളിൽ എന്താണോ പറഞ്ഞിരിക്കുന്നത് അതനുസരിച്ച് നമ്മൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ പ്രവർത്തനങ്ങൾ അതിനനുസരിച്ച് നമ്മൾ ക്രമീകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചെത്താൻ സാധിക്കും. അതല്ല, അതിന് അനുഷ്ഠിക്കാൻ കഴിവില്ലാത്തവരാണെങ്കിലും കൃഷ്ണാവബോധത്തിന്റെ സിദ്ധാന്തങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അവർക്കും വൈദിക യജ്ഞാനുഷ്ഠാനങ്ങളുടെ ഫലം കിട്ടുമെന്ന് പറയുന്നത്. നാളെടുക്കാം, 4 മണിയായില്ലേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരി ഹരി, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അറ്റൻഡൻസിന്റെ ലിങ്ക് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ മാതാജി, ഒന്ന് ഇട്ടാ മാതാജി? ചിലപ്പോ കട്ടായി പോയിട്ടുണ്ടാവും, ഒന്ന് ഇട്ടോളൂ മാതാജി. ഒന്നും കൂടി ഇട്ടുണ്ടെങ്കിൽ ഇട്ടോ അറ്റൻഡൻസ്? ഇട്ടിട്ടുണ്ട്. അത് പോയി. ഹരേ കൃഷ്ണ.